ചെല്ലണ്ടുള്ള കേട്ടോ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ ഹരേ. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്യുതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള 18 ദിവസത്തെ ഭഗവത്ഗീത പഠന ക്ലാസ്സിലെ അവസാനത്തെ ദിവസമായിട്ടുള്ള 18ാം ദിവസത്തിലേക്ക് നമ്മൾ വന്നു. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. വെൽക്കം ടു വൺ ആൻഡ് ഓൾ. ഹരേ കൃഷ്ണ. നമ്മള് വിജയകരമായിട്ട് 17 ദിവസം പൂർത്തിയാക്കിയിരിക്കുന്നു. ലാസ്റ്റ് ഡേ ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ അല്ലേ? കിട്ടിയിട്ടില്ല. ഇല്ല ഇന്ന് ക്വസ്റ്റ്യൻ ഇട്ടിട്ടില്ല. ജൂലി മാതാജി ക്വസ്റ്റ്യൻ ഇല്ലേ? ഇല്ല മാതാജി, ഇന്ന് ക്വസ്റ്റ്യൻ ഇട്ടിട്ടില്ല. അതെ, അതെന്താ ഇടാഞ്ഞെന്ന് അറിയില്ല. ജൂലി മാതാജി കിട്ടിയില്ലേ ക്വസ്റ്റ്യൻ? ഞാൻ രാവിലെ സ്ഥലത്തില്ലായിരുന്നു മാതാജി, പറ്റിയതേ ഉള്ളൂ. കിട്ടിയിട്ടുണ്ട് ക്വസ്റ്റ്യൻ. മറ്റേ ഗ്രൂപ്പിൽ 7 മണിയുടെ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടേ. ഹരേ കൃഷ്ണ. അപ്പോ നമ്മള് ഇന്നലെ 17ാം അധ്യായം നമ്മൾ കണ്ടു. ഭഗവത്ഗീതയിലെ അവസാന അധ്യായത്തിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. തന്റെ സ്വധർമ്മത്തിൽ നിന്ന് വിമുഖത കാണിച്ച അർജുനനെ കർമ്മോത്സുകനാക്കുകയാണ് ഭഗവാൻ ചെയ്തത്. പിന്നീട് ആ കർമ്മം തന്നെ നിഷ്കാമമായിട്ട് ചെയ്യാൻ പറയുന്നുണ്ട്. അത് വ്യക്തിയെ ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കും എന്ന് ഭഗവാൻ പറയാണ്. തുടർന്ന് ആ സത്യദർശനത്തിനായിട്ടുള്ള പല ഘട്ടങ്ങളായിട്ടുള്ള പല യോഗങ്ങളെ പറഞ്ഞു തന്നു അല്ലെ. ജ്ഞാനയോഗം, ഭക്തിയോഗം അല്ലെ, അഷ്ടാംഗ യോഗ പറഞ്ഞു. അപ്പോൾ എന്തൊക്കെയായാലും മനുഷ്യന്റെ ആത്യന്തിക ലക്ഷ്യം എന്ന് പറയണത് മോക്ഷം തന്നെയാണ് എന്ന് ഭഗവാൻ ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്. അതിന് കർമ്മഫല ഇച്ഛ അത് വെടിയണം അല്ലെ. ഫല ഇച്ഛ ഇല്ലാതെ വേണം നമ്മൾ കർമ്മം ചെയ്യാന്. ഒരു വ്യക്തിയെ സന്യാസത്തിലേക്കും മോക്ഷത്തിലേക്കും നയിക്കുന്ന മാർഗങ്ങളെയാണ് ഇനി വിവരിച്ചു തരുന്നത്. സന്യാസത്തെക്കുറിച്ച് ഭഗവാൻ വിവരിക്കുന്നുണ്ട്. കൂടാതെ മനുഷ്യന്റെ അവബോധത്തിലും കർമ്മങ്ങളിലുമുള്ള ആ ത്രിഗുണങ്ങളുടെ പ്രഭാവങ്ങളെക്കുറിച്ചും ഭഗവാൻ ഇവിടെ ഈ 18ാം അധ്യായത്തിൽ വിവരിക്കുന്നുണ്ട്. ഈ 18ാം അധ്യായം ഈ കഴിഞ്ഞ 17 അധ്യായങ്ങളുടെ ഒരു ചെറിയ സംഗ്രഹം തന്നെയാണ് എന്ന് വേണം പറയാൻ. ഭഗവാൻ ബ്രഹ്മസാക്ഷാത്കാരത്തെയും ഭഗവത്ഗീതയുടെ മാഹാത്മ്യത്തെയും ഗീതയുടെ അന്തിമ നിഗമനങ്ങളെ സംബന്ധിച്ചും ഇവിടെ ഈ അധ്യായത്തിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. ധർമ്മത്തിന്റെ പരമോന്നതമായിട്ടുള്ള മാർഗം എന്താണ്? പരമോന്നത മാർഗം എന്നുള്ളത് ഭഗവാൻ കൃഷ്ണനിലെ നിരുപാധികവും പ്രേമയുതവുമായിട്ടുള്ള ശരണാഗതി, അത് മാത്രാണ് അല്ലെ. അതൊരു വ്യക്തിയെ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാക്കും, പൂർണ്ണമായ ഉദ്ബുദ്ധിയിലേക്ക് ആനയിക്കും.
ഭഗവാന്റെ സനാതനമായ ആത്മീയ ധാമത്തിലേക്ക് മടങ്ങിയെത്താൻ നമ്മളെ ഓരോരുത്തരെയും പ്രാപ്തനാക്കുകയും ചെയ്യും. ഇതാണ് ഗീതാരഹസ്യം എന്നുള്ളത്. ഹരേ കൃഷ്ണ. വാസ്തവത്തില് 17-ാം അധ്യായത്തിലെ ഭഗവത്ഗീത അവസാനിക്കുന്നുണ്ട്. എല്ലാറ്റിന്റെയും സംക്ഷിപ്തമായിട്ടുള്ള ഒരു അനുബന്ധം എന്നൊക്കെ പറയാം അല്ലെ, അനക്സർ. അങ്ങനെ അതാണ് ഈ 18-ാം അധ്യായം. ഭക്തിപൂർവമായ ഭഗവത് സേവനം, അതാണ് ജീവിതത്തിന്റെ പരമലക്ഷ്യം എന്ന് ഗീതയിലുടനീളം ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ. അത്യന്ത രഹസ്യമായിട്ടുള്ള ജ്ഞാനം അത് തന്നെയാണ്. ഭഗവത്ഗീതയിലെ 3 തരം രഹസ്യങ്ങളാണ്, അറിവുകളാണുള്ളത്. രഹസ്യം, രഹസ്യതരം, രഹസ്യതമം ആയിട്ടുള്ളത്. അപ്പൊ അത്യന്ത രഹസ്യമായ ജ്ഞാനം എന്നുള്ളത് എന്താണ്? ഭഗവത് സേവനം ചെയ്യുക, അതാണ് ജീവിതത്തിന്റെ പരമലക്ഷ്യം. അത് തന്നെയാണ് ഗീത രഹസ്യം. ഇപ്പോ ആദ്യ 6 അധ്യായങ്ങളില് ഭക്തിഭരിതമായ സേവനം, അതായത് കർമ്മയോഗത്തെ പറഞ്ഞു. പിന്നീടുള്ള 6 അധ്യായങ്ങള് ഭക്തിയുത സേവനത്തിന്റെ സ്വഭാവവും പ്രവർത്തന രീതിയും, ഭക്തിയോഗം എന്നുള്ളത്. ശേഷം 6 അധ്യായങ്ങള്, ലാസ്റ്റ് 6 അധ്യായങ്ങളില് ജ്ഞാനം, ത്യാഗം, ഭൗതിക ആധ്യാത്മിക പ്രകൃതികളുടെ പ്രവർത്തനം, ഭഗവത് സേവനം എന്നിവയൊക്കെയാണ് ഒടുവിലത്തെ ജ്ഞാന യോഗം എന്നുള്ള 6 അധ്യായങ്ങളിലൂടെ വിവരിച്ചത്. പോകാം നമുക്ക് 18-ാം അധ്യായത്തിലേക്ക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അധ്യായം 18, സന്യാസത്തിന്റെ പരിപൂർണത. 1-ാമത്തെ ശ്ലോകം. അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഹൃഷീകേശ പൃഥക് കേശി നിഷൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയാൻ ആഗ്രഹമുണ്ട്. പറയാണ്, 2 പേരുകളാ വിളിക്കണേ അല്ലെ. മഹാബാഹുവായ കൃഷ്ണ എന്ന് വിളിച്ചു, പിന്നെ കേശവ എന്ന് വിളിച്ചു. കേശി എന്നുള്ള ഈ കംസൻ കുറെ അധികം അസുരന്മാരെ വിടുന്നുണ്ട് അല്ലെ, കൃഷ്ണനെ വധിച്ചിട്ട് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാ അസുരന്മാരും പക്ഷെ കൃഷ്ണനാൽ കൊല്ലപ്പെടുകയാണ് ചെയ്തത്. അതുപോലെ മറ്റൊരു അസുരനെ പറഞ്ഞയച്ചു. ആ അസുരൻ ഇങ്ങനെ വലിയൊരു ആകാശമുട്ട വലിപ്പമുള്ള ഒരു കുതിരയുടെ രൂപത്തില്, കേശി എന്നുള്ള ആ കുതിര അവന്റെ കുഞ്ചി രോമങ്ങളൊക്കെ ഇങ്ങനെ മേഘങ്ങളെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ടാണ് വരുന്നത്. അങ്ങനെ ഗോകുലത്തിലെത്തി. എല്ലാവരും ഭയന്ന് വിറച്ചു കണ്ടിട്ട്. അപ്പൊ കൃഷ്ണൻ എന്താ ചെയ്തത്? കൃഷ്ണനെ കണ്ടപ്പോഴ് കാലുയർത്തി ചവിട്ടാൻ നോക്കിയപ്പോ ആ കാല് പിടിച്ചിട്ട് ദൂരേക്ക് വലിച്ചെറിഞ്ഞു. അവിടെ മോഹാത്സ്യപ്പെട്ട് അവിടെ കടന്നു കുറച്ചു നേരം. വീണ്ടും എഴുന്നേറ്റ് വാ പൊളിച്ചിട്ട് വരികയാണ് കൃഷ്ണന് വിഴുങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഭഗവാൻ എന്താ ചെയ്ത്? മുഷ്ടി ചുരുട്ടിയിട്ട് അവന്റെ വായ്കളിലേക്ക് വെച്ചു കൊടുത്തു. അങ്ങനെ എന്നിട്ട് ആ കൈ ഇങ്ങനെ വലുതാക്കി കൊണ്ടുവരാൻ തുടങ്ങി. അപ്പോഴവൻ ശ്വാസം മുട്ടി അവിടെ വീണ് ചത്തു. അപ്പൊ ഒരുപാട് ദ്രോഹങ്ങള് ദേവന്മാർക്കും മനുഷ്യർക്കും എല്ലാം ചെയ്തുകൊണ്ട് ഇങ്ങനെ നടന്നിരുന്ന ഒരു അസുരന്റെ ആ വധത്തിലെ ദേവന്മാരൊക്കെ പുഷ്പവൃഷ്ടി ചെയ്തു സന്തോഷത്താല്. അന്നു മുതൽ കേശവൻ എന്നും ഭഗവാന് പേര്. കേശി എന്നുള്ള അസുരനെ വധിച്ചതിനാല് കേശവൻ എന്ന പേര് വന്നു. അപ്പൊ ഇവിടെ കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥൻ ഹൃഷികേശ എന്ന് വിളിക്കുന്നുണ്ട് അല്ലെ. ഹൃഷികേശൻ എന്ന് പറഞ്ഞ ഇന്ദ്രിയങ്ങളുടെ നാഥൻ. ഋഷികേശ സേവനം ഭക്തിരുച്യതേ എന്നാണ്. നമ്മളുടെ എല്ലാ ഇന്ദ്രിയങ്ങളെ കൊണ്ടും ഋഷികേശനായിക്കൊണ്ട് നമ്മൾ സേവനം ചെയ്യണം. ഋഷികേശ സേവനം എന്നാണ്. അപ്പൊ ഇവിടെ പറയണത് ഇന്ദ്രിയങ്ങളുടെ നാഥനായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയാൻ ആഗ്രഹമുണ്ട്. അർജുനന് എന്താ അറിയേണ്ടത്? ത്യാഗമാണോ സന്യാസമാണോ ശ്രേഷ്ഠമായത് എന്നാണ് അർജുനൻ ഇപ്പോ അറിയേണ്ടത്. 2-ാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാൻ ഉവാച കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദു സർവകർമ്മ ഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭൗതിക വാഞ്ചകൾക്കു വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നു. സർവകർമ്മ
കർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നത്. ഇപ്പോ ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുക, അതായത് ഫലേച്ഛയോടെയുള്ള കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നു എന്നാ ഭഗവാൻ പറയണേ. ഭഗവാൻ പറയണതായിട്ടല്ല പറയണത്. എപ്പോഴും ഭഗവാൻ ഒന്നിന്റെയും ക്രെഡിറ്റ് വേണ്ട അല്ലെ, എല്ലാം മറ്റുള്ളവർക്ക് മതി. അപ്പോ സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നത്. ഇപ്പൊ എന്താണ് സന്യാസം എന്ന് വെച്ചാല് ഭൗതിക ഇച്ഛയ്ക്ക് ആയിട്ടുള്ള ഭൗതിക ഫല ഇച്ഛയോടെ ചെയ്യുന്ന കർമ്മങ്ങൾ ഉണ്ടല്ലോ, അത് ഉപേക്ഷിക്കുക. ഭൗതിക ഇച്ഛ ഇല്ലാതെ കർമ്മങ്ങൾ ചെയ്യാം, അതാണ് സന്യാസം. ഇപ്പോ ഫലകാംക്ഷ ഇല്ലാതെ ചെയ്യുന്ന കർമ്മം, അതായത് കർമ്മയോഗം അല്ലെ, നമ്മളുടെ ഏറ്റവും ആദ്യം പഠിച്ചു അല്ലെ, 3-ാമത്തെ അധ്യായത്തിലെ കർമ്മയോഗം പഠിച്ചപ്പോ നമ്മൾ പഠിച്ചു എങ്ങനെ കർമ്മം ചെയ്യണം. ഫലേച്ഛ കൂടാതെ ഞാനാണ് ചെയ്യുന്നത് എന്ന ബോധമില്ലാതെ, ഒന്നിലും ഉടമസ്ഥാവകാശമില്ലാതെ കർമ്മം ചെയ്യണം. അതാണ് അല്ലെ, ആഗ്രഹം ഒന്നും വെക്കാതെ വേണം നമ്മൾ ഓരോ കർമ്മം ചെയ്യാൻ. ഭഗവാന്റെ പ്രസന്നതയ്ക്കായിട്ട് നമ്മൾ കർമ്മം ചെയ്യണം എന്നൊക്കെ നമ്മൾ പഠിച്ചു അല്ലെ, കർമ്മരഹസ്യം നമ്മൾ മനസ്സിലാക്കിയവരാ. അപ്പോ ഇവിടെ അതാ ഭഗവാൻ പറയണത്, ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നത് സന്യാസം. സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതോ അതാണത്രേ ത്യാഗം. ഇപ്പൊ കാമ്യകർമ്മങ്ങൾ ഉപേക്ഷിക്കല് സന്യാസമാണ്, കർമ്മഫലം ഉപേക്ഷിക്കല് ത്യാഗമാണ് എന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ സന്യാസത്തിന്റെയും ത്യാഗത്തിന്റെയും ഉദ്ദേശം എന്തെന്നാണ് അർജുനൻ ചോദിച്ചത്. കാമ്യകർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നത് സന്യാസം, സർവ കർമ്മഫലത്തിലുള്ള ആസക്തി ഒഴിവാക്കല് ത്യാഗമാണ് എന്ന് ഭഗവാൻ പറഞ്ഞു. എല്ലാ കാമ്യ കർമ്മങ്ങളും ദോഷകരങ്ങളാകയാൽ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. യജ്ഞം, ദാനം, തപസ് എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് മറ്റു ചില ഋഷികൾ അഭിപ്രായപ്പെടുന്നു. ഇപ്പൊ കാമ്യകർമ്മങ്ങള് ഫലേച്ഛയോടെ ചെയ്യുന്ന കർമ്മങ്ങള് കർമ്മബന്ധനം ഉണ്ടാക്കും, അതാണ് ദോഷകരങ്ങളാണ് എന്ന് പറയുന്നത്. അവ കർമ്മബന്ധനങ്ങൾ ഉണ്ടാക്കുന്നത് കൊണ്ട് അങ്ങനെയുള്ള കർമ്മങ്ങൾ ത്യജിക്കണം എന്ന് ബുദ്ധിമാന്മാര് പറയുന്നുണ്ട്. എന്നാലോ യജ്ഞം, തപസ്, ദാനം എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് മറ്റു ചില ഋഷികൾ പറയുന്നു. അപ്പൊ യജ്ഞമൊക്കെ ചിലപ്പോ ഫലം ഉദ്ദേശിച്ചിട്ടായിരിക്കാം ചെയ്യുന്നത് അല്ലെ. അപ്പോ അങ്ങനെയുള്ളത് മ്യൂട്ട് ചെയ്യൂ ജൂലി മാതാജി. ഹരേ കൃഷ്ണ. അപ്പോ യജ്ഞം, തപസ്, ദാനം എന്നിവ ഉപേക്ഷിക്കരുത്. കാമ്യകർമ്മങ്ങളാണ് ഉപേക്ഷിക്കേണ്ടത്, ത്യജിക്കേണ്ടത്. ഹേ ഭാരതശ്രേഷ്ഠ, ത്യാഗത്തെക്കുറിച്ച് എന്റെ വിധി നിർണയം കേൾക്കൂ. പുരുഷവ്യാഘ്രമേ, ത്യാഗം 3 വിധമെന്ന് ആണ് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. അപ്പോ ത്യാഗത്തെക്കുറിച്ച് എന്റെ വിധി നിർണയം കേട്ടോളൂ അർജുന. പുരുഷവ്യാഘ്രമേ എന്നാ വിളിക്കണേ. ത്യാഗം 3 വിധത്തിലുണ്ട് എന്നാണ് ധർമ്മശാസ്ത്രങ്ങളില് പറയുന്നത്. യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കപ്പെടേണ്ടവയല്ല, അവ അനുഷ്ഠിക്കപ്പെടണം. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുക എന്നവയാണ് അവ 3. ഇപ്പൊ ഭഗവാൻ പറയാണ്, വൈദിക ഗ്രന്ഥങ്ങളിലൊക്കെ പല കർമ്മങ്ങളെ കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങളൊക്കെ കാണാം. ഇപ്പൊ യജ്ഞത്തിലെ ജന്തുബലിയൊക്കെ നിർദ്ദിഷ്ടമാണ്, പക്ഷെ പ്രാണിഹിംസ ഏതൊരവസരത്തിലും നിന്ദ്യം തന്നെയാണ്. അതുപോലെ ഭഗവത് നിശ്ചിതങ്ങളായ വിവിധ നിയമങ്ങളാണ് വേദങ്ങള്. ഇപ്പോ നമ്മുടെ മാത്രം പ്രയത്നം കൊണ്ട് നമുക്ക് ശാന്തി ലഭിക്കില്ല, ഭഗവാനെയും ശരണം പ്രാപിക്കണം. ഭഗവത് അനുഗ്രഹത്താല് കർമ്മം ചെയ്തിട്ട് അങ്ങനെയാണ് നമുക്ക് ശാന്തിയോടെ ഇരിക്കാൻ സാധിക്കുള്ളൂ. ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് ഈ കർമ്മങ്ങൾ. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതാണ് എൻ്റെ അന്തിമമായ അഭിപ്രായം. ഇപ്പൊ എന്ത് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും യജ്ഞമായിട്ടല്ലേ, ഭഗവാനുള്ള ആരാധനയായിട്ട് ചെയ്യാൻ നമുക്ക് സാധിക്കണം. അപ്പൊ കർമ്മബന്ധനങ്ങൾ ഉണ്ടാക്കില്ല, ആസക്തി പാടില്ല, ഫലോദ്ദേശം പാടില്ല അല്ലെ. അങ്ങനെയൊക്കെ അനുഷ്ഠിക്കപ്പെടേണ്ട കർമ്മങ്ങളാണ് യജ്ഞം, ദാനം, തപസ് എന്നിവ. അതുകൊണ്ട് കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതാണ് അന്തിമമായിട്ട് ഭഗവാന് പറഞ്ഞു തരാനുള്ളത്. ഇപ്പൊ സന്യാസിമാര് പോലും യജ്ഞദാന തപസ്സുകൾ ഉപേക്ഷിക്കരുത് എന്നാണ്. മനുഷ്യ സമുദായത്തിന്റെ പുരോഗതിക്കായിട്ട് ആണ് യോഗികള്, സാധാരണ സന്യാസികളൊക്കെ പ്രവർത്തിക്കുന്നത്. മനുഷ്യന് ആത്മീയ ഉത്കർഷത്തിനായി ചെയ്യേണ്ടുന്ന ശുദ്ധീകരണ പ്രക്രിയകളുണ്ട്. ഷോഡശ സംസ്കാരം നമ്മൾ മുമ്പ് ഇതിൽ കണ്ടിട്ടുണ്ടാവും തോന്നുന്നു. ഗർഭാധാനം, പുംസവനം, സീമന്തം, ജാതകർമ്മം, നാമകരണം,
നിഷ്ക്രമണം, അന്നപ്രാശനം, ചൂടാകർമ്മം, ഉപനയനം, സമാവർത്തനം, വിവാഹം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, സന്യാസം, അന്ത്യേഷ്ടി. അങ്ങനെ 16 സംസ്കാരങ്ങളുണ്ട്. അതൊക്കെ ഒരു മനുഷ്യന്റെ ശുദ്ധീകരണത്തിന് വേണ്ടി ചെയ്യപ്പെടുന്ന പ്രക്രിയകളാണ്. അതൊക്കെയും നമ്മുടെ ഗുരുജനങ്ങളാണ് ഓരോന്നും ചെയ്തു കൊടുക്കുന്നത്. ഇപ്പൊ ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് ഈ കർമ്മങ്ങൾ. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത് എന്നാണ് ഭഗവാന്റെ അന്തിമ അഭിപ്രായം. മനുഷ്യ മനസ്സിനെ നിയന്ത്രിച്ച് ആത്മീയ പുരോഗതിക്ക് സഹായകമാകത്തക്കവണ്ണം അതിനെ ശാന്തമാക്കാനുള്ളതാണ് യജ്ഞദാന തപസ്സുകളൊക്കെ. ഇതുപോലെ ദാനം, അല്ലെ, ഹൃദയ ശുദ്ധീകരണത്തിനാണ് ദാനം സഹായിക്കുക. നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്. ഇപ്പൊ ത്യാഗങ്ങൾ 3 വിധം എങ്ങനെയാണ് എന്ന് പറഞ്ഞു തരാണ്. ഇപ്പൊ നമുക്ക് നിശ്ചയിച്ചിട്ടുള്ള നിയത കർമ്മങ്ങളുണ്ട്, അല്ലെങ്കിൽ സ്വധർമ്മം എന്ന് പറയാം. അതിനെ ആരും ഉപേക്ഷിക്കരുത്. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്തു എന്ന് വെച്ചാലോ അത് തമോ ഗുണത്തിലുള്ള ത്യാഗമായിട്ടേ കണക്കിലെടുക്കുള്ളൂ. നിയതകർമ്മങ്ങൾ ക്ലേശകരമെന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസമായ ത്യാഗമാണ്. രാജസത്യാഗം ഏതാ? നിയതകർമ്മങ്ങൾ വളരെ ക്ലേശല്ലേ, ചെയ്യാൻ വിഷമല്ലേ എന്ന് പറഞ്ഞ് അത് ചെയ്യാതിരിക്കുക, അത് രാജസത്യാഗമാണ്. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കില്ല. ഹേ അർജുന, ഭൗതിക സംഗ്രഹത്തിനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികമാണ്. സാത്വിക ത്യാഗം എങ്ങനെയാണ്? ഭൗതിക നിലനിൽപ്പിന് ഫലം ഉദ്ദേശിക്കാതെ സ്വന്തം കർത്തവ്യം എന്ന നിലയ്ക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ശരിയായി ചെയ്യുക, അതാണ് അങ്ങനെ ചെയ്യുന്ന ത്യാഗമാണ് സാത്വിക ത്യാഗം. ഇപ്പൊ 3 കാറ്റഗറിയിലുള്ള ത്യാഗത്തെ വിവരിച്ചു ഇവിടെ. താനും കൃഷ്ണനുമായുള്ള ബന്ധത്തെ പറ്റി അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണാവബോധനിഷ്ഠനായ മനുഷ്യൻ എപ്പോഴും മുക്താവസ്ഥയിലാണ്. തന്മൂലം അയാൾക്ക് മരണശേഷം സ്വകർമ്മഫലങ്ങളായ സുഖദുഃഖ അനുഭവങ്ങൾക്ക് ഇടവരുന്നില്ല. ഇപ്പൊ ഭഗവാനും താനുമായിട്ടുള്ള, അല്ലെങ്കിൽ ജീവാത്മാവും പരമാത്മാവുമായിട്ടുള്ള ബന്ധത്തിനെ അറിഞ്ഞുകൊണ്ട് കർമ്മം ചെയ്തു വരുന്ന ഒരു വ്യക്തി കൃഷ്ണാവബോധനിഷ്ഠനായിരിക്കും. ആ മനുഷ്യൻ എപ്പോഴും മുക്താവസ്ഥയിൽ തന്നെയാണ്, ഭൗതികതയിലല്ല, അല്ലെ, സ്പിരിച്വൽ പ്ലാറ്റ്ഫോമിലേക്ക് കയറി കഴിഞ്ഞ ആളായിരിക്കും. തന്മൂലം അയാൾക്കോ മരണശേഷം സ്വകർമ്മഫലങ്ങളായ സുഖദുഃഖാനുഭവങ്ങൾക്ക് ഇടവരില്ല എന്ന് നമ്മൾ മുമ്പും പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്, അല്ലെ. ഹരേ കൃഷ്ണ. അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികമെന്ന് പറയുന്നു. കർമ്മങ്ങള് 3 ടൈപ്പായിട്ട് 3 കാറ്റഗറിയിൽ കർമ്മം പറയാണ്. ആസക്തി ഇല്ലാതെ, രാഗവും ദ്വേഷവും ഒന്നും ഇല്ലാതെ, ഫലാസക്തി കൂടാതെ നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മമാണ് സാത്വിക കർമ്മം. പിന്നെ തന്റെ ആഗ്രഹം നിറവേറ്റാനായോ മിഥ്യ അഹംഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മമാണ് രാജസകർമ്മം. ഓരോ പണം പദവിയൊക്കെ ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഇതൊക്കെ ചെയ്യുന്നു എന്ന് മറ്റുള്ളവരെ കാണിക്കാൻ ഒക്കെ ചെയ്യുന്ന കർമ്മം രാജസമാണ്. തുടർന്നുണ്ടാവുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടായേക്കാവുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചും ശാസ്ത്ര നിർദ്ദേശങ്ങൾക്ക് എതിരായും വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മമത്രേ താമസം. താമസ ഗുണത്തിലുള്ള കർമ്മം ഏതാണ്? ഈ ഒന്ന് ചെയ്താല് മറ്റുള്ളവർക്കൊക്കെ ഉണ്ടാവണ വിഷമങ്ങള്, അല്ലെ, ലോങ് ലാസ്റ്റിംഗ് കോൺസിക്വൻസസ് ഒന്നും ശ്രദ്ധിക്കാതെ കണ്ടിട്ട് ക്ലേശങ്ങളൊക്കെ അവഗണിച്ചിട്ട് ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കൊക്കെ എതിരായിട്ട് വ്യാമോഹം മൂലം, ബുദ്ധിപൂർവല്ല, വ്യാമോഹം മൂലം ചെയ്യുന്ന ആ കർമ്മമാണ് താമസകർമ്മം എന്ന് പറയാം. അപ്പോ 3 കാറ്റഗറിയിൽ പെട്ട കർമ്മത്തെ കുറിച്ച് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. ഇനി സാത്വികമായി ബുദ്ധിയിൽ 3 കാറ്റഗറിയാണ് ഇവിടെ പറയാൻ പോകുന്നത്. കുന്തിപുത്ര, ചെയ്യേണ്ടതും ചെയ്തു കൂടാത്തതും എന്ത്, ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്ത്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാവുന്നത് എന്ത് എന്നെല്ലാം അറിയുന്നതാണ് സാത്വികമായ ബുദ്ധി. അപ്പോ ശരിയായിട്ടുള്ള സാത്വിക ബുദ്ധിയുള്ളവരെങ്ങനെയാണ്? അവർക്ക് ചെയ്യേണ്ടത് എന്താണ്, ചെയ്യരുതാത്തത് എന്താണ്, ഭയപ്പെടേണ്ടത് എന്താണ്, ഭയപ്പെടേണ്ടാത്തത് എന്തിനെയാണ്
ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാവുന്നത് എന്താണ് എല്ലാം അവർക്ക് വ്യക്തമായിട്ട് അറിയാം. അങ്ങനെയുള്ള ബുദ്ധി ആണ് സാത്വികമായ ബുദ്ധി. പാർത്ഥ, ധർമ്മമെന്ത് അധർമ്മമെന്ത്, ചെയ്യേണ്ടതെന്ത് ചെയ്യരുതാത്തതെന്ത് എന്ന് വേർതിരിച്ചറിയാനാവാത്ത ബുദ്ധിയാണ് രാജസം. അല്ലെ? ഈ വിവേചന ബുദ്ധി ഇല്ല. ശരിയേത് തെറ്റേത്, ധർമ്മം അധർമ്മം ഇതൊന്നും അറിയാതെ പ്രവർത്തിക്കുന്ന ബുദ്ധി, അതാണ് രാജസ ബുദ്ധി. ഹേ പാർത്ഥ, വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസമാകുന്നു. താമസബുദ്ധി എങ്ങനെയുള്ളതാണ്? അവർക്ക് ധർമ്മത്തെ അധർമ്മമായിട്ടാ തോന്നുക, അധർമ്മത്തിനെ ധർമ്മമായിട്ട് തോന്നും. അല്ലെ? അവര് വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിലാണ്. അങ്ങനെ തെറ്റായ വഴിക്കാണ് അവരുടെ ബുദ്ധി പ്രവർത്തിക്കുന്നത്. അത് താമസ ബുദ്ധി ആണ്. അങ്ങനെ 3 കാറ്റഗറിയിലുള്ള ബുദ്ധിയെ ഇവിടെ പറയാണ്. 54-ാമത്തെ ശ്ലോകം. ബ്രഹ്മഭൂത പ്രസന്നാത്മാ ന ശോചതി ന കാംക്ഷതി സമസർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരാം. ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവൻ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, സർവഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. ഒരു കർമ്മം ചെയ്യാൻ നമുക്ക് 5 ഘടകങ്ങൾ വേണമെന്നാണ്. അധിഷ്ഠാനം, കർത്താവ്, കരണം, ചേഷ്ട, ഭഗവാൻ. എല്ലാത്തിലും ഉപരി ഭഗവാൻ. അധിഷ്ഠാനം, ഒരു കർമ്മം ചെയ്യാൻ ശരീരം വേണം, അല്ലെ? ആ ശരീരത്തിന് ജീവൻ ഉണ്ടാവണം. പിന്നെ ഇന്ദ്രിയങ്ങൾ വേണം, ചെയ്യാനുള്ള ഉദ്യമം വേണം. പുറമെ ഭഗവാന്റെ അനുഗ്രഹവും അനുവാദവും വേണം. അങ്ങനെയാണ് ഒരു കർമ്മം നടക്കണേ. 5 ഘടകങ്ങൾ വേണം. വ്യക്തി ഇന്ദ്രിയങ്ങളെ ശാസ്ത്രവിധി അനുസരിച്ചുള്ള കർമ്മത്തിൽ വിനിയോഗിച്ച് കൃഷ്ണാവബോധത്തോടെ ജീവിക്കണം. കർമ്മം ചെയ്യാൻ പ്രേരകങ്ങളായ ഘടകങ്ങള് ജ്ഞാനം, ജ്ഞാനവിഷയം, ജ്ഞാനി, ഇത് 3ഉം വേണം. കർമ്മത്തിന് പ്രേരക ഘടകങ്ങൾ അതാണ്. ഹരേ കൃഷ്ണ. ഭഗവാന്റെ ജന്മകർമ്മജമേ ദിവ്യം ഏവം യോ വേത്തി തത്വത എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്, അല്ലെ? അപ്പോ ഭഗവാന്റെ ജന്മവും കർമ്മവും എല്ലാം ദിവ്യങ്ങളാണ് എന്നറിയുന്ന ഒരു വ്യക്തിക്ക് പിന്നെ പുനർജന്മമില്ല, അല്ലെ? ഭഗവാനെ കുറിച്ച് പരിപൂർണമായിട്ടുള്ള ജ്ഞാനം നമുക്ക് സിദ്ധിക്കാൻ സാധിച്ചാല് പിന്നെ നമുക്ക് ഇവിടുന്ന് മുക്തിയാണ്, ഈ ഭവസാഗരത്തിൽ നിന്ന്. ഇപ്പൊ ഞാൻ ഇവിടെ ഒരു കഥ പറയാം. നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്, അല്ലെ? ഗീതാ ഗോവിന്ദം, അഷ്ടപതി ഒക്കെ എല്ലാവരും കേട്ടിട്ടുണ്ട്. ഭഗവാൻ ഏറെ പ്രിയമുള്ളതാണ് ഈ അഷ്ടപതി അല്ലെങ്കിൽ ഗീതാ ഗോവിന്ദം എന്ന് പറയും. ജയദേവ കവിയാണ് അതിന്റെ രചയിതാവ്. ആ കഥ പറയാം. 600 വർഷം മുമ്പ് ഭോജദേവ് വാമദേവി എന്ന മാതാപിതാക്കൾക്ക് മകനായിട്ട് ജയദേവ് ജനിച്ചു. ചെറുപ്പം മുതല് ഭഗവാന്റെ ഭജനമൊക്കെ ചെയ്യും. കഷ്ടപ്പാടായിരുന്നു, എന്നാലും നല്ല വിദ്യാഭ്യാസമൊക്കെ ലഭിക്കാൻ ഭാഗ്യമുണ്ടായി. ഇപ്പൊ പിതാവ് ഭോജദേവ് ഒരിക്കല് നിരഞ്ജൻ എന്ന് പറഞ്ഞ ഒരു ബ്രാഹ്മണന്റെ അടുത്ത് നിന്ന് കുറച്ച് പണം കടം വാങ്ങിച്ചിരുന്നു. അത് തിരിച്ചു നൽകാനൊന്നും അദ്ദേഹത്തിന് സാധിച്ചില്ല. അങ്ങനെ അച്ഛനമ്മമാര് മരിക്കുകയാണ്. അപ്പോഴ് നിരഞ്ജൻ എന്തു ചെയ്തു? ഈ ബ്രാഹ്മണൻ പണം കൊടുത്തിട്ടില്ലല്ലോ, അതിന് പകരം ജയദേവിന്റെ അടുത്ത് വന്നിട്ട് കയ്യൊപ്പൊക്കെ വാങ്ങിച്ച് അവരുടെ വീട് കൈക്കലാക്കി. അങ്ങനെ ജയദേവൻ തെരുവിലായി. അപ്പോഴും ഒരു പരാതിയില്ല. അങ്ങനെ കുറച്ചു ദിവസം കഴിഞ്ഞ് അയാളുടെ മകള് വന്നിട്ട് പറയാണ്, വീട് അഗ്നിക്ക് ഇരയാവുന്നു, വേഗം വന്ന് രക്ഷിക്കണം ഞങ്ങളെന്ന്. ജയദേവ് മറ്റുള്ളവരുടെ കൂടെ കൂടി തീയൊക്കെ അണച്ചു. അങ്ങനെ അത് കണ്ട് നിരഞ്ജൻ മാപ്പ് പറഞ്ഞു വീട് തിരികെ കൊടുക്കാൻ തയ്യാറാവുകയാണ്. അപ്പൊ പറഞ്ഞു, വേണ്ട, ഞാൻ ഇവിടെ താമസിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാൻ ഇവിടുന്ന് പോവുകയാണ് എന്ന് പറഞ്ഞ് സ്വീകരിച്ചില്ല. അങ്ങനെ വീട് വിട്ടിട്ട് പുരുഷോത്തമ ധാമത്തിലേക്ക്, നമ്മൾ കണ്ടു അല്ലേ, പുരുഷോത്തം ധാമം, പുരി ജഗന്നാഥ് ടെമ്പിള്, അവിടേക്ക് പോകാൻ ആഗ്രഹിച്ചു. ഇപ്പൊ പരാശർ എന്നുള്ള ഒരു പേരായ സ്നേഹിതനോട് ഒന്നിച്ച് പുറപ്പെടുന്നത്. അന്ന് പൈസയൊന്നുമില്ല, നടന്ന് തന്നെ പോണം. അങ്ങനെ ദാഹം കൊണ്ടൊക്കെ വലഞ്ഞു വഴിമധ്യേ വീണുപോയി. ഒരു ബാലൻ വന്ന ഇടയ്ക്ക് ജലമൊക്കെ നൽകി. അങ്ങനെ നടന്നു കുറെ ദിവസങ്ങളെ കൊണ്ട് പുരിയിലെത്തി. സദാ കൃഷ്ണനാമം ജപിച്ചുകൊണ്ടിരുന്നു. നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലം. ആ ക്ഷേത്രത്തിനടുത്ത് സമുദ്രമുണ്ട്, പർവ്വത ശ്രേണിയുണ്ട്. അപ്പൊ ഓർമ്മ വരികയാണ്, യമുനാ തീരത്ത് നിൽക്കുന്ന ആ കൃഷ്ണന്റെ രൂപം ഇങ്ങനെ ജയദേവന് ഓർമ്മ വരികയാണ്. അങ്ങനെ ജയദേവനിൽ നിന്ന് മധുര കീർത്തനങ്ങൾ ഇങ്ങനെ പുറത്തു വരാൻ തുടങ്ങി.
അതൊക്കെ പരാശര് കുറിച്ചെടുക്കും. കേട്ടിട്ട് എല്ലാവരും ഇങ്ങനെ ആ ഗീതാ ഗോവിന്ദം കേട്ട് പ്രേമഭക്തിയിൽ മുഴുകി എല്ലാവരും അങ്ങനെ ഈ എന്നും ജഗന്നാഥനെ ദർശനം ചെയ്യും. ഒരു വൃക്ഷച്ചുവട്ടിലാണ് രാപ്പകല് ഭഗവത് സ്മരണയോടെ കഴിഞ്ഞുകൂടാണ്. അങ്ങനെ അവിടുത്തെ രാജാവും ഏറെ പ്രശംസിച്ചു അഷ്ടപതി കേൾക്കാനിടയായപ്പോ. അവിടെ എങ്ങനെയാണെങ്കിൽ ഒരു ഭഗവാന് പുഷ്പങ്ങള് ശേഖരിക്കാൻ തന്നെ ഉള്ള ഒരു പൂന്തോട്ടം ഉണ്ട്. അവിടെ ഒരു പെൺകുട്ടിയാണ് അവിടുന്ന് പൂക്കളൊക്കെ പറിച്ചിട്ട് ക്ഷേത്രത്തിൽ കൊടുക്കുന്നത്. അഷ്ടപതി പാടിയിട്ടാണ് ഈ പെൺകുട്ടി പൂക്കൾ പറിക്കുക. ഈ ഗീതാ ഗോവിന്ദം കേൾക്കാൻ ഭഗവാൻ നേരിട്ട് തോട്ടത്തിൽ പോകാറുണ്ട് എന്നാണ്. അതെങ്ങനെയാ മനസ്സിലാവുക? ഭഗവാന്റെ ഉത്തരീയം അവിടെ വീണ് കിടക്കുന്നു. ധോത്തിയിലാണെങ്കിലോ ഈ റോസിന്റെ ഒക്കെ മുള്ളുടക്കിയിട്ട് കീറിപ്പോയിരിക്കുന്നു. പൂജാരി നട തുറന്ന് നോക്കുമ്പോ ഭഗവാന്റെ ആ ധോത്തി ഉണ്ടല്ലോ അതിലൊക്കെ കീറൽ വന്നിരിക്കുന്നു. അപ്പോ മുള്ളുടക്കിയ കീറിയ പോലെ. അപ്പോ ഭഗവാൻ നേരിട്ട് അവിടെ ആ അഷ്ടപതി കേൾക്കാനായിട്ട് സന്നിഹിതനാവുന്നു എന്നാണ്. അപ്പോ ഇപ്പോഴും അവിടെ ജഗന്നാഥപുരിയില് ഈ ഗീതാ ഗോവിന്ദം ചൊല്ലുക, അതാണ് ഭഗവാന് ഏറെ പ്രിയങ്കരമായിട്ടുള്ള സംഭവം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. 55-ാമത്തെ ശ്ലോകം. ഭക്ത്യാ മാമഭിജാനാതി യാവാൻ യശ്ചാസ്മി തത്വത തതോ മാം തത്വതോ ജ്ഞാത്വാ വിശദേ തദനന്തരം. ഭക്തിയുത സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാൻ കഴിയൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെക്കുറിച്ച് പൂർണ്ണബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. അപ്പൊ ഭഗവാൻ പറഞ്ഞു തരികയാണ്, ഭക്തിയാമാം അഭിജാനാതി, എന്നെ അറിയണമെങ്കിൽ എന്തുകൊണ്ടേ സാധിക്കുള്ളൂ? ഭക്തി കൊണ്ട് മാത്രാണ് ഭഗവാനെ ആ പരമപുരുഷോത്തമനാണെന്നുള്ള പരമദിവ്യോത്തമ പുരുഷനാണ് ഭഗവാൻ എന്നുള്ള സത്യം അറിയാൻ കഴിയുള്ളൂ. ഭക്തിയുത സേവനം കൊണ്ട്. ആ ഭക്തിയുത സേവനം ഉണ്ടല്ലോ എല്ലാവർക്കും ഒന്നും ഭഗവാൻ കൊടുക്കില്ല. കാരണം എന്താ? ഈ ഭക്തിയുത സേവനത്തിലൂടെ ഒരു ഭക്തൻ ഭഗവാനെ വിലക്കി വാങ്ങാണ് ചെയ്യണത് എന്നാണ്. അങ്ങനെയുള്ള ആ ഭക്തി കൊണ്ട് തന്നെ ഭഗവാനെ കുറിച്ച് പൂർണ്ണ ബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. കൃഷ്ണലോകത്തില് അല്ലെങ്കിൽ ഗോലോക വൃന്ദാവനത്തില് അല്ലെ നമ്മുടെ സ്വധാമമായിട്ടുള്ള അവിടെ എത്താൻ സാധിക്കുള്ളൂ. എന്തുകൊണ്ട്? ഭക്തിയുത സേവനം കൊണ്ട് മാത്രാണ് ഭഗവാനെ പരിപൂർണമായിട്ട് അറിയാൻ സാധിക്കുള്ളൂ. ആ ഭക്തി കൊണ്ട് തന്നെയാണ് ഭഗവാനെ കുറിച്ച് പൂർണ്ണം നേടി ആ ഭഗവാന്റെ ലോകത്തിലേക്ക് പ്രവേശിക്കാനും സാധിക്കുള്ളൂ എന്നാണ്. ഇപ്പൊ ഇവിടെ ഈ എന്താ പറയാ, ഗജേന്ദ്രമോക്ഷം കഥ നമുക്കൊക്കെ അറിയാം അല്ലേ? ഗജേന്ദ്രമോക്ഷം എല്ലാവർക്കും അറിയുന്ന കഥയല്ലേ? ഹരേ കൃഷ്ണ. അറിയാം. അതെ, അതാണ് ഇവിടെ. അറിയില്ല. സമയമുണ്ടെങ്കിൽ ലാസ്റ്റ് പറഞ്ഞാൽ മതിയോ? അറിയാം. അതെ, ഗജേന്ദ്രന് ആ ചെറുത് 2 വരിയിൽ പറയാം. അതായത് ഈ ഗജേന്ദ്രൻ ആന ഇന്ദ്രദ്യുമ്ന രാജാവായിരുന്നു. ഒരു ശാപം കിട്ടിയിട്ട് ഇങ്ങനെ ആനയായി. അങ്ങനെ ഒരു തടാകത്തിൽ വെള്ളം കുടിക്കാൻ വന്ന വേളയില് ഈ ഒരു മുതല പിടിക്കുകയാണ്. ഈ മുതലയും ശാപം കിട്ടിയതാണ്. ഹൂഹു എന്നുള്ള ഗന്ധർവനായിരുന്നു. ഈ മുനിമാര് തർപ്പണം ചെയ്യാൻ നദിയിലിറങ്ങിയപ്പോഴ് അവരുടെ കളി തമാശയായിട്ട് വെള്ളത്തിനടിയിൽ കൂടെ വന്ന് അവരുടെ കാല് പിടിച്ചു വലിച്ചു. അങ്ങനെ മുനി ശാപം കിട്ടിയിട്ടാണ് ഈ മുതലയായിട്ട് തീർന്നത്. അങ്ങനെ ഈ മുതല കാലിൽ പിടിച്ചു. അങ്ങനെ 1000കണക്കിന് വർഷങ്ങളോളം ആ പിടിവിടാതെ കിടന്നു എന്നാണ്. അങ്ങനെ ഈ ഗജേന്ദ്രൻ മുങ്ങിയിട്ട് തുമ്പിക്കൈന്റെ അറ്റം മാത്രമേ പുറത്തുള്ളൂ. അങ്ങനെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോ മുൻ ജന്മങ്ങളിൽ ഉണ്ടായ ആ ഭക്തിയുടെ ഫലമായിട്ട് ഒരു താമര പറിച്ചിട്ട് ഭഗവാനെ വിളിക്കാണ്, ദീനമ്മാം കരുണാനിധേ അല്ലെ. അങ്ങനെ ദീനം കരഞ്ഞ് ഭഗവാനെ വിളിച്ചു. ഭഗവാൻ ഗരുഡാരൂഢനായിട്ട് വന്നിട്ട് അദ്ദേഹം ആദ്യം മുതലയ്ക്ക് മോക്ഷം കൊടുത്തു, പിന്നീട് ഗജേന്ദ്രന് മോക്ഷം കൊടുക്കുന്ന കഥയാണിത്. ഹരേ കൃഷ്ണ. 56. സർവകർമാണ്യഭി സദാ കുർവാണോ മദ്വ്യപാശ്രയ മത്പ്രസാദാദവാപ്നോതി ശാശ്വതം പദമവ്യയം. ഏതു തരം പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും
എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായ എന്റെ ധാമം പ്രാപിക്കും. പറയാണ്, ഏത് പ്രവൃത്തിയിലാണോ ഏർപ്പെട്ടിരിക്കണമെന്നുണ്ടെങ്കിലും ഭഗവാനെ മാത്രം ആശ്രയിക്കുകയാണ് അങ്ങനെയുള്ള ഒരു വിശുദ്ധ ഭക്തന് ഭഗവാന്റെ കാരുണ്യം ഉണ്ടാവും, സംരക്ഷണം ഉണ്ടാവും. അങ്ങനെ വരുമ്പോ അനശ്വരമായിട്ടുള്ള ആ ശാശ്വതമായിട്ടുള്ള ഭഗവത് ധാമം പ്രാപിക്കാനും ആ ഭക്തന് സാധിക്കും എന്ന് പറയാണ്. അപ്പോ എന്താ പറയണേ, ഏത് തരം പ്രവൃത്തി ആയിക്കോട്ടെ അല്ലെ, ചിലര് ലോവർ ലെവലിലുള്ള ഗ്രേഡിലുള്ള പണികളാവും, ചിലര് വലിയ പദവിയിലൊക്കെ ഉള്ള പണിയാ, ഏതായാലും അതൊന്നും വിഷയമല്ല. ഭഗവാനെ ആശ്രയിക്കുക. അങ്ങനെയുള്ള ഭക്തന് ഭഗവാന്റെ കാരുണ്യം എപ്പോഴും ഉണ്ടാവും, ഭഗവാന്റെ സംരക്ഷണം എപ്പോഴും ഉണ്ടാവും. പിന്നെയോ അനശ്വരമായിട്ടുള്ള ആ ഭഗവത് ധാമത്തെ പ്രാപിക്കുകയും ചെയ്യാം എന്ന് പറയാണ്. ഹരേ കൃഷ്ണ. 58. മച്ചിത്ത സർവദുർഗാണി മത്പ്രസാദ തരിഷ്യസി ആധചേത്വം അഹങ്കാരാൻ ന ശ്രോഷ്യസി വിനശ്യസി. എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലാകട്ടെ നാശമാണ് ഫലം. അപ്പൊ ഭഗവാനെ കുറിച്ച് ബോധവാനായിരിക്കണം, എപ്പോഴും വിസ്മരിക്കരുത് ഒട്ടും. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ പ്രസാദം ഉണ്ടാവും നമുക്ക്, അല്ലെ, പ്രസന്നനാവും നമ്മുടെ മേല് ഭഗവാൻ. അപ്പോ ബദ്ധജീവിതത്തിന്റെ ക്ലേശങ്ങളെയൊക്കെ നമുക്ക് അതിജീവിക്കാൻ കഴിയും, അല്ലെ. ഭഗവത് കൃപയുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ക്ലേശങ്ങളൊന്നും ഉണ്ടാവില്ല. ആ ബോധത്തോടെ, ആ ഭഗവാനെ കുറിച്ചുള്ള ബോധത്തോടെ പ്രവർത്തിക്കാതിരിക്കുകയാണ് മിഥ്യാഹങ്കാരം കൊണ്ട് എന്ന് വെച്ചാല്, അതുപോലെ ഭഗവാന്റെ അഭിമതം, ഭഗവാന്റെ പ്രസന്നത, ഭഗവാന്റെ താല്പര്യം അനുസരിക്കാതെ പോയാല് നാശമാണ് ഫലം ഉണ്ടാവുക, അല്ലെ. അപ്പൊ നമുക്ക് ശ്രേയസ് വേണമെങ്കിൽ എന്ത് വേണം? ഭഗവാനെ കുറിച്ച് നല്ല പോലെ മനസ്സിലാക്കണം, അല്ലെ. എന്നിട്ടോ സദാ ഭഗവത് സ്മരണ ഉണ്ടാവണം, നമ്മുടെ മനസ്സ് എപ്പോഴും ഭഗവാനിൽ ഊന്നണം, അല്ലെ. അങ്ങനെ വരുമ്പോ ഭവസാഗരത്തിലെ ക്ലേശങ്ങള്, താപത്രയങ്ങള് ഇതൊന്നും നമ്മളെ ബാധിക്കില്ല. അങ്ങനെ ആ ഭഗവാന്റെ ആ സ്മരണയോടെ കൃഷ്ണം ഭജാമി കൃഷ്ണം നമാമി എന്നാണ്, അല്ലെ. അങ്ങനെ ചെയ്യാത്തവർക്ക്, മിഥ്യാഹങ്കാരം കൊണ്ട് പ്രവർത്തിക്കുന്നവർക്കോ നാശമാണ് ഫലം ഉണ്ടാവുക എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. ഇവിടെ നോക്കൂ, ഇവിടെ ഇവിടെ ജഗായി മതായിയുടെ കഥ നമ്മൾ പറഞ്ഞതാണ്. 2 മദ്യപാനികള്, അല്ലെ. നിത്യാനന്ദ പ്രഭുവും ചൈതന്യ മഹാപ്രഭുവാണ് ഇവിടെ കാണിക്കുന്നത്. അവര് എല്ലാവരോടും നാമം ജപിക്കാൻ പറയും, അല്ലെ. മദ്യപാനികള് ആ മദ്യക്കുടം കൊണ്ട് നിത്യാനന്ദ പ്രഭുവിന്റെ തലയ്ക്ക് അടിച്ചു, അല്ലെ, മുറിപ്പെടുത്തി. അപ്പൊ ചൈതന്യ മഹാപ്രഭു ചക്രമെടുത്ത് ഇവനെ വധിക്കാൻ നോക്കുമ്പോ വേണ്ട എന്ന് പറയാണ്. പിന്നീട് അവര് ഭക്തരായിട്ട് മാറി. അങ്ങനെ ദുഷ്കൃതികൾ പോലും മഹാത്മാക്കളുടെ ദർശനത്താലെ ഭക്തരായി മാറും എന്നാണ്. ഹരേ കൃഷ്ണ. 61-ാമത്തെ ശ്ലോകം. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. അർജുന, പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അപ്പോ എന്താ പറയണേ? പരമപുരുഷൻ എല്ലാവരുടെ ഹൃദയത്തിലും കുടികൊള്ളുന്നുണ്ട്, നമുക്കറിയാം. പരമാത്മാവായിട്ട് ഏതൊരു ജീവിയുടെയും ഹൃദയ അന്തർഭാഗത്തുണ്ട്, അല്ലെ, ഹൃദയ ഗുഹയില്. ഇപ്പോ ഭൗതിക ശക്തിയാല് നിർമ്മിതമായ യന്ത്രമാണ് ശരീരം, അല്ലെ. നമ്മുടെ ശരീരം യന്ത്രമാണ്. അത് പ്രവർത്തിക്കണമെങ്കിൽ അതിനകത്ത് ജീവചൈതന്യം വേണം, ജീവാത്മാവ്, ഭഗവത് അംശമായിട്ടുള്ള ആ ജീവാത്മാവ്, സത്ത, പ്രജ്ഞ, അവബോധം എന്നൊക്കെ പറയാം. അപ്പൊ അത് ഉണ്ടെങ്കിലാണ് ഈ യന്ത്രം പ്രവർത്തിക്കുള്ളൂ, അല്ലെ. അങ്ങനെ ആ യന്ത്രത്തില് സ്ഥിതി ചെയ്യുന്ന ആ ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുന്നതും ഭഗവാൻ തന്നെയാണ് എന്ന് പറയാണ്. അപ്പോ നമ്മുടെ ആ ഭഗവത് അംശമായിട്ടുള്ള ആ ജീവാത്മാക്കള് അവരൊക്കെ ഭഗവത് ഇച്ഛ, ഭഗവാന്റെ സങ്കല്പം അനുസരിച്ചാണ് അവിടെ എല്ലാം നടക്കണത്, അല്ലെ. എവിടെ ജനിക്കണം, ഏത് മാതാപിതാക്കളുടെ മക്കളായിട്ട് ജനിക്കണം എന്നൊക്കെ, ഏത് യോനിയിൽ ജനിക്കണം, എല്ലാം ഭഗവാന്റെ കൺട്രോളിലാണ്, അല്ലെ. ഭഗവാനാണ് എല്ലാത്തിന്റെയും എൻജോയർ, എല്ലാത്തിന്റെയും കൺട്രോളർ, എല്ലാത്തിന്റെയും പ്രൊപ്പറേറ്റർ, എല്ലാം ഭഗവാനാണ്. 62. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദാത് പരാം ശാന്തിം സ്ഥാനം പ്രാപ്സ്യസി ശാശ്വതം. ഹേ ഭാരത, ആ പരമപുരുഷന് ആത്മാർപ്പണം ചെയ്യൂ. അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും.
ശാശ്വതമായ പരമപദം പ്രാപിക്കും. പറയാണ് ആ ഭഗവാനില് ആത്മാർപ്പണം ചെയ്യുക, സ്വയം സമർപ്പിതരാവുക. അങ്ങനെ ഭഗവാന്റെ ആ പ്രസന്നത, ആ പ്രസാദം കൊണ്ട് മാത്രമേ നിനക്ക് പ്രശാന്ത അവസ്ഥ കൈവരിക്കാൻ സാധിക്കുള്ളൂ. മാത്രമല്ല ശാശ്വതമായ പരമപദവും നിനക്കപ്പോൾ പ്രാപിക്കാം എന്ന് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ നമ്മൾ എന്ത് വേണം? ഭഗവാനിൽ ശരണാഗതി ചെയ്യണം, അല്ലേ? ഭഗവാനെ കുറിച്ചുള്ള എല്ലാം നമ്മൾ മനസ്സിലാക്കണം, ആ ശാസ്ത്രജ്ഞാനം നേടണം, എന്നിട്ട് ഭഗവത് സേവനം ചെയ്യണം, ഭഗവാനായിക്കൊണ്ട് സ്വയം സമർപ്പിതരാവണം. അങ്ങനെ ഭഗവാന്റെ ആ പ്രസാദം, ഭഗവാന്റെ പ്രസന്നത ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ശാന്തി ഉണ്ടാവുള്ളൂ, പരമപദ പ്രാപ്തിയും ഉണ്ടാവുള്ളൂ. ഹരേ കൃഷ്ണ. ഇവിടുത്തെ പിക്ചർ നോക്കൂ. ഇവിടുത്തെ രാജാവ്, അന്ന് പ്രതാപരുദ്ര രാജാവ്, അന്ന് പുരിയിലെ അദ്ദേഹം ചൈതന്യ മഹാപ്രഭുവിനെ കാണണം എന്നാവശ്യപ്പെടുകയാണ്. അപ്പോഴ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, അദ്ദേഹമൊക്കെ വലിയ ലൗകികനാണ്, വലിയ സുഖ സൗകര്യത്തിലിരിക്കുന്ന രാജാവ്, ഞാൻ സന്യാസിയാണ്, തുച്ഛമായ ആളാണ് ഞാൻ, അതുകൊണ്ട് ഞാൻ ഇപ്പൊ കാണാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയാണ്. അപ്പൊ രാജാവിനാണെങ്കിലോ, പ്രതാപരുദ്ര രാജാവിന് എന്തായാലും ചൈതന്യ മഹാപ്രഭുവിനെ ഒന്ന് നേരിട്ട് കാണണം. അങ്ങനെ അദ്ദേഹം എന്തു ചെയ്തു? ഇവിടെ രഥോത്സവം ഉണ്ടാവും പുരി ജഗന്നാഥ് ടെമ്പിളില്. അങ്ങനെ രഥോത്സവത്തിന്റെ വേളയില് രഥം പോകുന്ന ആ വഴിയുടെ മുമ്പിൽ ഇങ്ങനെ ക്ലീൻ ചെയ്ത് അടിച്ചു വാരി ഇങ്ങനെ പോണം, തൂത്തുവാരി പോണം ഒരാള്. അപ്പോഴ് രാജാവ് എന്ത് ചെയ്തു? സാധാരണ ഒരു വേഷം ഇട്ടിട്ട് ഇങ്ങനെ ആ രഥത്തിന്റെ മുൻഭാഗം ഇങ്ങനെ തൂത്തുവാരിക്കൊണ്ട് ഇങ്ങനെ പോവുക രാജാവ്. അപ്പോ ചൈതന്യ മഹാപ്രഭു ഉണ്ട് രഥത്തിന്റെ തൊട്ടടുത്ത്. ചൈതന്യ മഹാപ്രഭു ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ മഹാപ്രഭു ഇങ്ങനെ വിശ്രമിക്കണ വേളയില് പ്രതാപരുദ്ര രാജാവ് ചെന്ന് കാല് മസാജ് ചെയ്ത് കൊടുക്കുകയാണ്, കാല് തടവിക്കൊണ്ട് അവിടെ അഷ്ടപതി പാടിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോ പെട്ടെന്ന് കണ്ണു തുറന്ന ചൈതന്യ മഹാപ്രഭു കാണാണ് അദ്ദേഹത്തെ ശിഷ്യനായിട്ട് സ്വീകരിക്കണ ആ ഒരു സന്ദർഭമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഹരേ കൃഷ്ണ. 63. ഈതി തേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാത് ഗുഹ്യതരം മയ വിമൃശേതശേഷേണ യഥേച്ഛസി തഥാ കുരു. ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി സമഗ്രമായി ആലോചിച്ച ശേഷം ഹിതമെന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യുക. പറയാണ്, ഏറ്റവും തമമായിട്ടുള്ള അറിവാണ് ഞാനിപ്പോ നിനക്ക് പറഞ്ഞു വിവരിച്ചു തന്നത്. ഇനി എല്ലാം ഇതുവരെ 18 അധ്യായങ്ങളിലൂടെ എല്ലാം പറഞ്ഞു കൊടുത്തു. പല പല യോഗങ്ങള്, പല പല മാർഗങ്ങള്, പരമപദത്തിലെത്താനുള്ള ജ്ഞാനത്തിന്റെ ലക്ഷണങ്ങള് എല്ലാം ഭഗവാൻ വിവരിച്ചു കൊടുത്തു. ഇപ്പൊ പറയാണ്, ഞാൻ ഇപ്പൊ എല്ലാം വിവരിച്ചു തന്നു നിനക്ക്, അതിരഹസ്യമായ ജ്ഞാനം ഞാൻ നിനക്ക് തന്നു അർജുന. ഇനി നീ സമഗ്രമായി ആലോചിച്ച് ഹിതമെന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യുക. അപ്പൊ ഒരു വത്സല പിതാവ് അങ്ങനെയാണ്, അല്ലെ? എല്ലാം പറഞ്ഞു കൊടുക്കും മക്കൾക്ക്. ഈ ഇന്ന വഴിയിലൂടെ പോയാ ഡോക്ടറി പഠിച്ചാൽ നിനക്ക് ഇവിടം വരെയൊക്കെ കാരിയർ കൊണ്ടുപോകാം, എഞ്ചിനീയറിങ്ങിന് പോയാൽ നിനക്ക് ഇന്ന പോലെയൊക്കെ പോകാം, അതല്ലെങ്കിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആയ എല്ലാ വഴികളും പറഞ്ഞു കൊടുക്കും. ഇനി നീ ആലോചിച്ച് നിനക്ക് താല്പര്യമുള്ളത് നീ ആ വഴി തെരഞ്ഞെടുത്തോളൂ എന്ന് ഒരു വത്സല പിതാവ് മക്കളോട് പറയും, അല്ലെ? എല്ലാ സ്വാതന്ത്ര്യവും മക്കൾക്ക് കൊടുക്കും. അല്ലാതെ ചില പാരന്റ്സ് ഉണ്ട്, അല്ലെ, നീ ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം എന്ന് പറയും. അതല്ല, ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാൻ എല്ലാം പറഞ്ഞ് വിവരിച്ചൊക്കെ കൊടുത്തു, എല്ലാ രഹസ്യമായ ജ്ഞാനവും നൽകി. എന്നിട്ട് പറയാണ്, ഇനി നീ സമഗ്രമായി ആലോചിച്ച ശേഷം നിനക്ക് ഹിതമെന്ന് തോന്നുന്നത് എന്താണോ അത് ചെയ്തോളൂ അർജുന എന്നാണ്. ചുമലിൽ തട്ടി പറയാ, എടോ അർജുന, തനിക്കിഷ്ടമുള്ള പോലെ ചെയ്തോ, എല്ലാം ഞാൻ പറഞ്ഞു തന്നില്ലേ എന്ന് ഭഗവാൻ പറയാണ്. 65. മന്മനാഭവ മദ്ഭക്തോ മദ്യാജീമാം നമസ്കുരു മാമേ വൈശ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസി മേ. എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്തു പറയുന്നു, എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. ഇതേ ശ്ലോകം നമ്മൾ പഠിച്ചിട്ടുണ്ട്, അല്ലെ? 9:34 നമ്മൾ പഠിച്ചു. ഇതിൽ ഒരു വരി മാത്രമാണ് വ്യത്യാസമുള്ളൂ. അത്
തന്നെയാണ് ഇവിടെയും പറയുന്നത്. 4 കാര്യങ്ങൾ ചെയ്താൽ മതി, നിനക്ക് എന്നെ പ്രാപിക്കാം. കാരണം ഞാൻ ഇത് പറഞ്ഞു തരുന്നത് നീ എന്റെ പ്രിയ ഭക്തനാണ്, ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അതിനാലേ ഞാൻ നിനക്ക് ഇതൊക്കെ പറഞ്ഞു തരുന്നു. ഭഗവാനെ ഓർക്കുക, എപ്പോഴും ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. അങ്ങനെ ചെയ്താല് ഭഗവാനെ നിശ്ചയമായിട്ടും പ്രാപിക്കാം എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ് അർജുനന്. 66 ഏറ്റവും ഉജ്ജ്വലമായ ഒരു ശ്ലോകം. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച. സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാം. ഭയപ്പെടേണ്ട. പറയാണ്, എല്ലാ ധർമ്മങ്ങളും ഞാൻ നിനക്ക് വിവരിച്ചു തന്നു. അതീവ രഹസ്യമായ ജ്ഞാനമെല്ലാം ഞാൻ നിനക്ക് തന്നു. ഇനി അതൊക്കെ നീ മനസ്സിലാക്കി. ഇനി ഏത് ധർമ്മത്തിനെ നീ ത്യജിച്ചോളൂ, പക്ഷേ എന്നിൽ ശരണം തേടുക. എന്നാല് നിന്റെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്നും ഞാൻ നിന്നെ മോചിപ്പിക്കാം. ഒട്ടും ഭയപ്പെടേണ്ട അർജുന എന്ന് അല്ലെ ഒരു കൂട്ടുകാരൻ പറയുന്ന പോലെ ചുമലിൽ തട്ടിയിട്ട് അർജുനനോട് പറയാ, എടോ അർജുന, താൻ ഇനി ഭയപ്പെടുകയൊന്നും വേണ്ട. എല്ലാ ധർമ്മങ്ങളും പരിത്യജിച്ചാലും എന്നിൽ ശരണം തേടിയാ മതി. ഞാൻ തന്നെ എല്ലാ പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിച്ചോളാം എന്ന് അർജുനന് വാക്ക് കൊടുക്കാണ് ഭഗവാൻ. 68 ശ്ലോകം. യൈദം പരമം ഗുഹ്യം മദ്ഭക്തേഷ്വഭിധാസ്യതി ഭക്തിം മയി പരാം കൃത്വാ മാമേ വൈശ്യത്യ സംശയ. പരമരഹസ്യമായ ഈ ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് വിശുദ്ധ ഭക്തിയുത സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. ഇനി ഒരു ഫലപ്രാപ്തി പോലെ ഒരു കാര്യം പറയാണ്. ഈ പരമരഹസ്യമായിട്ടുള്ള ജ്ഞാനമാണ് ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ തന്നത്. ഈ ജ്ഞാനത്തിനെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്ന ആള് ശുദ്ധഭക്തിയുത സേവനം സുനിശ്ചിതമാണ്. അങ്ങനെയുള്ള ആൾക്ക് അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും എന്ന് ഉള്ള ഒരു ഡിസ്ക്ലൈമർ പോലെ പറയാണ് ഭഗവാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 69 ന ച തസ്മാൻ മനുഷ്യേഷു കശ്ചിന്മേ പ്രിയകൃത്തമ ഭവിതാ ന ച മേ തസ്മാദന്യപ്രിയതരോ ഭുവി. അങ്ങനെയുള്ള ഒരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയുമില്ല. ഏതുപോലെ ഭഗവാനെ കുറിച്ചുള്ള ആ ജ്ഞാനം ഉണ്ടല്ലോ, അത് ഭഗവാന്റെ ഭക്തർക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുക. അങ്ങനെയുള്ള ഒരാളെക്കാളും പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ ഭഗവാന് വേറൊരാളും ഇല്ല, ഇനി ഒരിക്കലും ഒട്ടും ഉണ്ടാവുകയുമില്ല എന്ന് പറയാണ്. നമ്മളിപ്പോ ശ്രീല പ്രഭുപാദിന്റെ ബുക്കാണ് പഠിക്കണത് അല്ലെ. പ്രഭുപാദ് ഭഗവാന്റെ ഒരു ഉത്തമ ഭക്തനാണ് അല്ലെ. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. 70 ശ്ലോകം. നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായ ഈ സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. ഡിക്ലെയർ ചെയ്യാണ് ഭഗവാൻ ചെയ്യണത്. എന്താ ഭഗവാൻ ഡിക്ലെയർ ചെയ്യണത്? ഇപ്പൊ കൃഷ്ണ അർജുനന്മാർ തമ്മിലുള്ള ഈ പാവനമായ സംഭാഷണം ഉണ്ടല്ലോ, ഇതാരാണോ പഠിക്കണേ അറിയണേ, അവരെന്താ ചെയ്യണേ? അവര് ബുദ്ധി കൊണ്ട് ഭഗവാനെ ആരാധിക്കുക തന്നെയാണ് ചെയ്യുന്നതെന്ന് ഭഗവാൻ പ്രഖ്യാപിക്കുകയാണ്. അപ്പൊ നമ്മൾ പൂക്കളെടുത്ത് ആരാധിക്കണം എന്നില്ല അല്ലെ. നമ്മളുടെ ബുദ്ധി കൊണ്ടുള്ള ഭഗവാനോടുള്ള ആരാധനയാണ് ഈ ഭഗവത്ഗീത പഠിക്കുന്നത്, മനസ്സിലാക്കുന്നത് എന്ന് തന്നെയാണ് ഭഗവാൻ ഇവിടെ പ്രഖ്യാപിക്കണത്. ഡിക്ലെയർ ചെയ്തു ഭഗവാൻ അല്ലെ. ഇനി നമുക്ക് എന്തേ വേണ്ടു? ഈ ഭഗവത്ഗീത പഠിക്കുക, മനസ്സിലാക്കുക, ജീവിതത്തിൽ അപ്ലൈ ചെയ്യുക, അത്രേ നമുക്ക് ചെയ്യേണ്ടതുള്ളൂ അല്ലെ. അപ്പൊ നമ്മള് ബുദ്ധി കൊണ്ട് ഭഗവാനെ ആരാധിക്കുക തന്നെയാണ് ചെയ്യുന്നത് എന്നറിയണം. 72 കുന്തിപുത്രനായ ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ? അജ്ഞാനത്തിൽ നിന്നുളവായ നിന്റെ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയില്ലേ? ചോദിക്കാണ്. ഡോ അർജുന, തനിക്കിപ്പോ ഇത്രയും നേരം ഉണ്ടായ വിഷാദം എല്ലാം മാറിയില്ലേ നിനക്ക്? നീ ഞാൻ പറഞ്ഞു തന്നതൊക്കെ ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ? അജ്ഞാനം ഉണ്ടായിരുന്നതൊക്കെ മാറി, വ്യാമോഹം എല്ലാം ഇപ്പൊ നീങ്ങിയില്ലേ എന്ന് ചോദിക്കാണ്. അർജുനൻ പറയാണ് 73 ശ്ലോകത്തില് അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു. അങ്ങയുടെ കരുണ കൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടി. ഞാനിപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്. അങ്ങയുടെ ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു.
അപ്പൊ അർജുനൻ പറയാ, ഉവ്വ് കൃഷ്ണ, ഉവ്വ്, എന്റെ വ്യാമോഹം എല്ലാം മാറി പ്രിയപ്പെട്ട കൃഷ്ണ. അച്യുത, അങ്ങയുടെ കരുണ കൊണ്ട് എന്റെ ബുദ്ധിയും തിരിച്ചു കിട്ടി. ഞാനിപ്പോൾ ദൃഢനാണ്, സംശയരഹിതനാണ്. ഇനിയിപ്പോ അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ ഞാനിതാ റെഡിയായി കഴിഞ്ഞു എന്ന് അർജുനൻ പറയാണ്. ഇപ്രകാരം അപ്പൊ സഞ്ജയൻ ധൃതരാഷ്ട്രർക്ക് വിവരിച്ചു കൊടുക്കാണ്. ഇപ്രകാരം മഹാത്മാക്കളായ കൃഷ്ണ അർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായ ആ സന്ദേശം എന്നെ കോൾമയിർ കൊള്ളിക്കുന്നു. പറയാണ്, സഞ്ജയൻ ഒരു സാത്വികനാണ്. അദ്ദേഹം പറയാണ്, കൃഷ്ണ അർജുനന്മാരുടെ സംഭാഷണം ഞാൻ കേട്ടു. ആ ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ നൽകിയ ജ്ഞാനം, ആ സന്ദേശം ഒക്കെ കേട്ടിട്ട് ഞാൻ കോൾമയിർ കൊള്ളുന്നു രാജാവേ എന്ന് പറയാണ്. യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനന് പരമരഹസ്യമായ ഈ യോഗം ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട് കേൾക്കാനിട വന്നു. സഞ്ജയൻ പറയാണ്, യോഗേശ്വരനാണ് കൃഷ്ണൻ. ആ കൃഷ്ണൻ തന്നെ നേരിട്ട് അർജുനന് പരമരഹസ്യമായിട്ടുള്ള ഈ ജ്ഞാനം, ഈ യോഗം എല്ലാം ഉപദേശിച്ചത് വ്യാസദേവരുടെ അനുഗ്രഹത്താല് എനിക്കും നേരിട്ട് കേൾക്കാനിട വന്നു. എങ്ങനെ? ദിവ്യ ചക്ഷുസ് സഞ്ജയനും കിട്ടി. അതുകൊണ്ട് വ്യാസദേവര് നൽകിയ ദിവ്യ ചക്ഷുസിനാലെ. അപ്പോ അതവിടെ പറയണേ, എനിക്കും കേൾക്കാനിട വന്നു. കൃഷ്ണ അർജുനന്മാരുടെ അത്ഭുതകരമായ ഈ പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദപുളകിതനാകുന്നു രാജാവേ എന്നാണ്. അപ്പോ ഈ ഇത്രയും അത്ഭുതകരമായിട്ടുള്ള ജ്ഞാനം അല്ലെ, ഇതുവരെ നമ്മൾ മനസ്സിലാക്കാത്ത ജ്ഞാനം, അറിവാണ് അല്ലെ, അതീവ രഹസ്യമായിട്ടുള്ള ആ അറിവുകളോടുകൂടി ആ പുണ്യ സംവാദം ഉണ്ടല്ലോ, അത് ഞാൻ വീണ്ടും വീണ്ടും എനിക്ക് ഓർമ്മ വരികയാണ്. വീണ്ടും വീണ്ടും ഓർത്തിട്ട് ഞാന് അനുനിമിഷം ആനന്ദപുളകിതനാവുകയാണ് രാജാവേ എന്ന് സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പറയാണ്. അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതാവഹമായ ആ രൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു. വീണ്ടും വീണ്ടും സന്തോഷമുണ്ടാകുന്നു. അപ്പോ ഒരു കാര്യം ഏറ്റവും ആധിക്യത്തില് തീവ്രമായിട്ട് വരുമ്പോ നമ്മളത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും അല്ലെ. അതാ ഇവിടെ പറയണത്. അന്ന് കണ്ട ആ യൂണിവേഴ്സൽ ഫോം ഉണ്ടല്ലോ, അത് ഭഗവാന്റെ ആ വിശ്വരൂപം കാണിച്ചത്. ആ രൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു. വീണ്ടും വീണ്ടും എനിക്ക് സന്തോഷമുണ്ടാകുന്നു രാജാവേ എന്ന് സഞ്ജയൻ പറയാണ്. ഹരേ കൃഷ്ണ. 78ാമത്തെ ശ്ലോകം, അവസാനത്തെ ശ്ലോകം. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥോ ധനുർധര തത്ര ശ്രീർവിജയോ ഭൂതിർധ്രുവാ നീതിർമതിർമമ. പറയാണ്, ധന്യമായിട്ടുള്ള ശ്ലോകമാണിത്. എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വിലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയുമുള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. ഇപ്പൊ സഞ്ജയന്റെ അഭിപ്രായം എന്താണ് ഈ യുദ്ധത്തിലെ കുറിച്ചിട്ട്? എവിടെയാണോ യോഗീശ്വരനായ കൃഷ്ണനുള്ളത്, എവിടെയാണോ വില്ലാളി വീരനായ അർജുനനും ഒപ്പമുള്ളത്, അവിടെയാണ് എല്ലാ ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും എല്ലാം ഉള്ളത്. ഇതാണ് രാജാവേ എന്റെ അഭിപ്രായം എന്ന് സഞ്ജയൻ ഫൈനലായിട്ട് പറയാണ്. ഇപ്പോ ധൃതരാഷ്ട്രരുടെ ഒരു ചോദ്യത്തോടെ ഭഗവത്ഗീത ആരംഭിക്കുന്നു അല്ലെ. വീരയോദ്ധാക്കളായിട്ടുള്ള ഭീഷ്മർ, കർണൻ, ദ്രോണർ എന്നിവരൊക്കെ സഹായത്തിനുള്ള തന്റെ മക്കൾക്ക് വിജയം ലഭിക്കും എന്ന് ധൃതരാഷ്ട്രര് പ്രതീക്ഷിച്ചു. യുദ്ധരംഗമൊക്കെ വിവരിച്ച് സഞ്ജയൻ പറഞ്ഞു അല്ലെ, കൃഷ്ണ അർജുനന്മാർ എവിടെയുണ്ടോ അവിടെയായിരിക്കും സർവശ്രേയസ്സുമുള്ളത് എന്ന് സഞ്ജയൻ പറയാണ്. ഇപ്പൊ യുദ്ധം ദുര്യോധനനും യുധിഷ്ഠിരനും തമ്മിലാണ്. ജ്യേഷ്ഠൻ യുധിഷ്ഠിരന് വേണ്ടി പൊരുതുന്ന അർജുനൻ, യുധിഷ്ഠിരന്റെ സഹായികളായിട്ട് ശ്രീകൃഷ്ണനും അർജുനനും ആര് ലോകം ഭരിക്കും എന്നുള്ള തീരുമാനിക്കാൻ വേണ്ടിയിട്ടുള്ള യുദ്ധമാണ്. അപ്പൊ യുധിഷ്ഠിരൻ ജയിച്ച് രാജ്യം ഭരിക്കും എന്ന് സഞ്ജയൻ ഇവിടെ പ്രവചിക്കുകയാണ്. അപ്പൊ ജയിച്ചതിന് ശേഷവും യുധിഷ്ഠിരന് കൂടുതൽ അഭ്യുദയമുണ്ടാകും എന്നും അദ്ദേഹം നീതിമാനും ഭക്തനും ധാർമ്മികനുമാണെന്നും സഞ്ജയൻ ഇതിലൂടെ പറയാണ്. തന്റെ ജീവിതത്തില് ഇതുവരെ ഒരു നുണ പോലും യുധിഷ്ഠിരൻ പറഞ്ഞിട്ടില്ല അല്ലെ. ഉത്കൃഷ്ടമായ ഈ നീതിശാസ്ത്രമാണ് ഭഗവത്ഗീത. തത്വജ്ഞാനപരങ്ങളായ നിഗമനങ്ങളെ കൊണ്ടും ധ്യാനം കൊണ്ടും ആത്മസാക്ഷാത്കാരം നേടുന്നതാണ് ഒരു പ്രക്രിയ എന്ന് ഭഗവത്ഗീതയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. പരമസത്യം എന്നുള്ളത് ഭഗവാൻ മാത്രമാണ് എന്നുള്ളതാണ് ഭഗവത്ഗീതയുടെ മറ്റൊരു ഭാവം.
ഇപ്പൊ ഭഗവത്ഗീതയിലെ 5 പ്രധാന വിഷയങ്ങളാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. നമ്മൾ മുമ്പേ നോക്കി. പരമദിവ്യോത്തമ പുരുഷൻ, ഭൗതിക പ്രകൃതി, ജീവാത്മാവ്, ശാശ്വതമായ കാലം, കർമ്മം എന്നിങ്ങനെ. ഇവ 5ഉം 4ഉം ഭഗവാൻ കൃഷ്ണനെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. ഇപ്പോ നമ്മുടെ ആത്മാവ് ശുദ്ധമായ ആത്മാവാണ് അല്ലെ, ജീവൻ എന്ന് പറയുന്നത്. പരമാത്മാവിന്റെ അണുപ്രായമായിട്ടുള്ള ഒരു അംശമാണ് നമ്മളൊക്കെ അല്ലെ, നമ്മുടെ ജീവാത്മാവ്. ഇപ്പോ ഭഗവാനെ സൂര്യനോടും ജീവാത്മാക്കളെ സൂര്യപ്രകാശത്തോട്, സൂര്യകിരണങ്ങളോട് ഉപമിക്കാൻ പറ്റും അല്ലെ. ഇപ്പോ ഭഗവാന്റെ പ്രഭാവം, ഭഗവാന്റെ കരുണ എല്ലാം നമ്മൾ മനസ്സിലാക്കി അല്ലെ ഭഗവത്ഗീതയിലൂടെ. ഹരേ കൃഷ്ണ. ബില്യൺസ് ആൻഡ് ബില്യൺസ് ഓഫ് യൂണിവേഴ്സ്, ബ്രഹ്മാണ്ടങ്ങള് അടങ്ങുന്ന ഈ ഭൗതിക ലോകം, അതിലെല്ലാം ഉൾപോകി അതിനെയെല്ലാം നിലനിർത്തുന്നത് ഭഗവാനാണ്. ഭൗതിക ലോകത്തേക്കാൾ 3 മടങ്ങിലധികം വലിപ്പം ആധ്യാത്മിക ലോകത്തിനുണ്ട്. നമ്മള് ഗോലോക ചാർട്ടിൽ നമ്മൾ കണ്ടു അല്ലെ. അചിന്ത്യമായ വിസ്തൃതിയില് സ്ഥിരമായ ഈ പ്രപഞ്ചം എന്നത് ഭഗവാൻ തന്നെയാണ്. ഇതിൽ കൂടുതൽ ഭഗവാന്റെ സർവജ്ഞത്വം അല്ലെങ്കിൽ സർവേശ്വരത്വം എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അല്ലെ. ഇപ്പൊ നമ്മള് ആ മറന്നുപോയ ആ ഭഗവാനുമായുള്ള നമ്മുടെ ആ ശാശ്വത ബന്ധം ഉണ്ടല്ലോ, അതൊന്ന് റീഎസ്റ്റാബ്ലിഷ് ചെയ്യുക, ഭഗവത് പ്രാപ്തി നേടുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പൊ ഒരു ആത്മാവിനെ ഭഗവതോന്മുഖമാക്കാത്ത ഒരു ഗുരുവല്ല അല്ലെ. മാതാപിതാക്കളല്ല. ജന്മ മൃത്യു ജര വ്യാധി ഈ ജനിമൃതി ചക്രത്തിൽ നിന്ന് ആത്മാവിനെ മോചിപ്പിക്കാൻ സഹായകമായ ജ്ഞാനം എല്ലാവർക്കും പകർന്നു കൊടുക്കാൻ സാധിക്കണം. പുനർജന്മമില്ലാത്ത അവസ്ഥയില് അപ്പോഴാണ് ഭഗവാനിലേക്ക് എത്തുന്നത് അല്ലെ. വിതുരര് ധൃതരാഷ്ട്രരോട് പറയുന്നുണ്ട്, ഈ ദുര്യോധനൻ അസുര സ്വഭാവിയാണ്, അവനെ ഉപേക്ഷിച്ചോളൂ എന്ന്. പക്ഷെ പുത്ര സ്നേഹത്താല് രാജാവ് ഒന്നും കൂട്ടാക്കിയില്ല അല്ലെ. ഇപ്പോഴോ 100 പേരും മരിക്കാണ് ഈ യുദ്ധത്തില്. ഇപ്പോ ഭഗവാനെ നമ്മള് വിളിക്കണം, ആശ്രയിക്കണം, എന്നാലാണ് ഭഗവാൻ നമ്മളെ സംരക്ഷിക്കുന്നത്. ഇപ്പൊ ദ്രൗപദി വിളിക്കുന്നത് വരെ കൃഷ്ണൻ വന്നില്ല അല്ലെ. ദ്രൗപദി ചോദിക്കുന്നു, ഞാൻ എത്ര സമയമായി കൃഷ്ണ വിഷമത്തില്, പക്ഷെ നീ ഇത്രയും നേരം വന്നില്ല. അപ്പൊ കൃഷ്ണൻ പറഞ്ഞു, നീ എന്നെ വിളിച്ചില്ല, അതുകൊണ്ട് ഞാൻ വന്നില്ല. നമ്മൾ സറണ്ടർ ആവണം ഭഗവാന് മുമ്പില്. അങ്ങനെയുള്ള ഭക്തന്റെ എല്ലാ കാര്യവും ഭഗവാനാണ്. യോഗക്ഷേമം വഹാമ്യഹം. അതുപോലെ യഥാമാം പ്രപദ്യന്തേ താം തഥൈവ ഭജാമ്യഹം എന്നാണ്. നമ്മൾ എത്ര സിൻസിയർ ആയിട്ടാണോ ഭഗവാനെ ആരാധിക്കുന്നത്, തദനുസൃതമായിട്ടുള്ള അനുഗ്രഹങ്ങള് ഭഗവാനും, തത്തുല്യമായ അനുഗ്രഹം നമുക്ക് ലഭിക്കുകയും ചെയ്യും. ഇപ്പൊ നമ്മുടെ സമീപനം പോലെ തന്നെയാണ് തിരിച്ചും ലഭിക്കുന്നത്. ഇപ്പോ ഈ 18 ദിവസത്തെ ഗീതാധ്യയനം ഒരു ഓട്ടപ്രദക്ഷിണായിരുന്നു അല്ലെ. എന്നാലും അതെങ്കിലും ശ്രവിക്കാൻ ഭാഗ്യമുണ്ടായി അല്ലെ. അപ്പോ ഈ സന്ദേശമെല്ലാം നിങ്ങളും ജീവിതത്തിൽ പകർത്തുക, ചുറ്റുമുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. ഹരേ കൃഷ്ണ. അങ്ങനെ ജീവിതത്തില് അപ്ലൈ ചെയ്യുക, നാമം ജപിക്കുക. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഗീതാ മാഹാത്മ്യം ഒന്ന് പെട്ടെന്ന് നോക്കിയിട്ട് പോണം. ഗീതാശാസ്ത്രമിതം പുണ്യം യപഠേത് പ്രയതപുമാൻ വിഷ്ണോപദമവാപ്നോതി ഭയശോകാതിവർജിത. പവിത്രമായ ഈ ഗീതാശാസ്ത്രത്തെ പ്രയത്നപൂർവം പഠിക്കുന്നവൻ ഭയശോകങ്ങളിൽ നിന്ന് മുക്തനായി വിഷ്ണുവിന്റെ പദം പോകും. ഗീതാധ്യയനശീലസ്യ പ്രാണായാമപരസ്യ ച നൈവ സന്ധിഹി പാപാനി പൂർവജന്മകൃതാനി ച. നിത്യവും ഗീത വായിക്കുകയും പ്രാണായാമം ശീലിക്കുകയും ചെയ്യുന്നവന്റെ പൂർവജന്മകൃത പാപങ്ങൾ നശിക്കുകയും പുതുതായി പാപങ്ങൾ ഉണ്ടാകാതിരിക്കുകയും ചെയ്യും. ഇപ്പൊ ഭഗവത്ഗീത ഇനി തൊട്ട് എന്നും വായിക്കുക എല്ലാവരും. മലനിർമോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സകൃദ്ഗീതാംഭസി സ്നാനം സംസാരമലനാശനം. മനുഷ്യരുടെ പ്രതിദിന സ്നാനം ശരീരത്തിലെ അഴുക്കുമാറ്റും. എന്നാൽ ഭഗവത്ഗീതയാകുന്ന പുണ്യജലത്തിൽ ഒരിക്കൽ മാത്രം കുളിച്ചാൽ അത് സംസാരമലത്തെ നശിപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. ഗീതാസു ഗീതാ കർത്തവ്യ കിമന്യേ ശാസ്ത്രവിസ്തരേ യാ സ്വയം പത്മനാഭസ്യ മുഖപത്മാദ്വിനിസൃത. ഭഗവത്ഗീത വളരെ നന്നായി പഠിക്കേണ്ടതാണ്. വിഷ്ണുവിന്റെ മുഖപത്മത്തിൽ നിന്ന് നിർഗളിച്ച ഭഗവത്ഗീതയുള്ളപ്പോൾ മറ്റനേകം ശാസ്ത്രങ്ങൾ എന്തിന്? ഭഗവാൻ നേരിട്ട് പറഞ്ഞു തന്ന ഈ ഒരേ ഒരു ഭഗവത്ഗീത, അത് മാത്രം നമ്മൾ പഠിച്ചാൽ മറ്റ് ശാസ്ത്രങ്ങളൊന്നും വേണമെന്നില്ല.
ഭാരതാമൃത സർവസ്വം വിഷ്ണുർവക്ത്രാദ്വിനിസൃതം ഗീതാ ഗംഗോദകം പീത്വാ പുനർജന്മന വിദ്യതേ. മഹാഭാരതത്തിന്റെ സാരവും ഭഗവാൻ വിഷ്ണുവിന്റെ തന്നെ മുഖത്തു നിന്ന് പുറപ്പെട്ടതുമായ ഗീതയാകുന്ന പവിത്രമായ ഗംഗാജലം കുടിച്ചാൽ പുനർജന്മം ഉണ്ടാകുന്നതല്ല. ഏകം ശാസ്ത്രം ദേവകീപുത്രഗീതം ഏകോ ദേവോ ദേവകീപുത്ര ഏവ ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപ്യേകം തസ്യ ദേവസ്യ സേവ. ഒരേ ഒരു ശാസ്ത്രം, കൃഷ്ണൻ ഉപദേശിച്ച ഗീത, ഒരേ ഒരു ഈശ്വരൻ ശ്രീകൃഷ്ണൻ, ഒരേ ഒരു മന്ത്രം, തന്ന നാമസങ്കീർത്തനം, ഹരേ കൃഷ്ണ മഹാമന്ത്രം, ഒരേ ഒരു കർമ്മം, ഭഗവാന്റെ സേവനം, അത് മാത്രമാണ് നമ്മൾക്ക് ചെയ്യാനുള്ളത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. എല്ലാരും വീഡിയോ ഓൺ ചെയ്തോളൂ. എല്ലാവരും പരസ്പരം കാണട്ടെ. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ. അപ്പോ എല്ലാവർക്കും സംശയലേശമന്യേ മനസ്സിലായി എന്ന് വിചാരിക്കണു. ഭഗവത്ഗീത മനസ്സിലായോ? ആദ്യം ഒരു പ്രാവശ്യം കേൾക്കുമ്പോ കുറേശ്ശെ എന്നെ മനസ്സിലാവുള്ളൂ. ഇനിയിപ്പോ അടുത്ത ലെവലിൽ പോകുമ്പോ ഒന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. ഇപ്പൊ മനസ്സിലാകുന്നത് ഇപ്പൊ ശ്ലോകമല്ലേടാ മാതാജിയില്ലേ? ഹരേ കൃഷ്ണ മാതാജി. ഗീതാ മഹാത്മ്യം ബുക്കിലുണ്ടാവും. ഫസ്റ്റ് ഉണ്ടാവും അത്. ബുക്കിലുണ്ടാവും. ഫസ്റ്റിലുണ്ട് ബുക്കില്. പേജ് നമ്പർ ഓർമ്മയില്ല കേട്ടോ. ഇത് പറഞ്ഞ് നോക്കേണ്ടി വരും. ഫസ്റ്റ് ഗീതാ ധ്യാനം, അത് കഴിഞ്ഞിട്ട് ഗീതാ മഹാത്മ്യം. 5ാമത്തെ പേജ്. ഹരേ കൃഷ്ണ. അപ്പൊ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. രേണുക മാതാജി ഉണ്ട് അല്ലെ? ഇന്ന് എന്താ കുറച്ചു പേരെ വന്നിട്ടുള്ളോ ജൂലി മാതാജി? 35 പേരെന്ന്. അത്രയുള്ളോ? 56 ഉണ്ടാവാറുണ്ടെന്ന് പറയാറുണ്ട്. ഒരു ദിവസം 42 പേരുണ്ടായിരുന്നു. സൺഡേ അല്ലേ, എല്ലാവർക്കും ഫംഗ്ഷൻ ഒക്കെ ഉണ്ടാവും, കല്യാണം പോലൊക്കെ. ഇവിടെ നമ്മൾ മാത്രം ഒരു ജോലി ഇല്ലാണ്ടിരിക്കണത് അല്ലേ? ഉത്സവം ഒക്കെ ഉണ്ടാവും. ഞാനൊരു ഉത്സവത്തിന് പോയി തിരക്കിട്ട് വന്നതാ. നമുക്ക് വേറെ ഒന്നും ഇല്ല ചെയ്യാൻ. അപ്പൊ നമ്മളിവിടെ വന്നിരിക്കും. പോയില്ല, ലാസ്റ്റ് ക്ലാസ്സല്ലേ വെച്ചിട്ട്. അതാ വേണ്ടത്. ഭഗവാൻ അറിയാലോ ആരൊക്കെ കേക്കണ്ട്, ആരൊക്കെ കാണുന്നുണ്ട് എന്ന്. ഭഗവാന്റെ കൃപയുള്ളവർക്കേ കേൾക്കാനും ഭാഗ്യം ഉണ്ടാവുള്ളൂ, അവസരം ഉണ്ടാവുള്ളൂ. അല്ലാത്തവർക്ക് എങ്ങനെങ്കിലും ഓരോ കാരണങ്ങൾ വന്നു പെടും, കേൾക്കാൻ കഴിയില്ല. ക്ലാസ് ഉണ്ടോ? ഏതാ? നാളെ ക്ലാസ് ഉണ്ടോ? നാളെയല്ലേ പരീക്ഷ. നാളെ എക്സാം. എന്തായാലും ഇപ്പൊ ഇതിന്റെ ക്വസ്റ്റ്യൻ ആൻസർ വായിക്കൂ എഴുതിയൊരു. കിട്ടിയില്ല മാതാജി. ഇത് IAS എക്സാം ഒന്നുമല്ല, സ്റ്റഡി ഹോളിഡേ തരാന്. എന്നാലും എല്ലാം കൂടെ ഒന്ന് കേട്ടു നോക്കണ്ടേ? 18 അധ്യായം ഓരോ പ്രാവശ്യം വായിക്കണ്ടേ? അത് ഈ നിങ്ങൾക്ക് തന്ന ചോദ്യോത്തരം ഉണ്ടല്ലോ, അതിന്ന് സിമ്പിൾ ആയത് മാത്രമേ വരുള്ളൂ. അത് മാത്രം ആദ്യത്തെ 17 ദിവസം മുമ്പല്ലേ ഫസ്റ്റ് ക്ലാസ് കേട്ടത്, അതെല്ലാം ഒന്ന് റിവൈൻഡ് ചെയ്യണ്ടേ? അത് ഒന്ന് വായിച്ച് 10 ക്വസ്റ്റ്യൻ അല്ലേ ഉള്ളൂ, അതൊന്ന് വായിച്ചു നോക്കല്ലേ വേണ്ടു. അതിലിപ്പോ സ്റ്റഡി ഹോളിഡേയുടെ ആവശ്യമില്ല. 7 PM ക്ലാസ്സുകാര് ഇന്ന് 6:30 അവരെല്ലാരും കൂടിയിട്ട് മീറ്റ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവര് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ എന്തേ അതുപോലെ ചെയ്തില്ല? ഞങ്ങൾക്ക് അങ്ങനെ ഒരു കാര്യം അറിയില്ലായിരുന്നു.
എന്നാ പിന്നെ ഇന്ന് 4 തൊട്ടിട്ട് 4:30 വരെ ലിങ്ക് ഒഴിവുണ്ട്. ഇന്ന് 4:30 വരെ നിങ്ങൾ ഇരുന്നിട്ട് ഡിസ്കസ് ചെയ്യൂ. ഇപ്പൊ സത്സംഗം ഇല്ലേ മാതാജി? സത്സംഗം 4:30 ഉണ്ട് സത്സംഗം ഉണ്ട്. 4:30 സത്സംഗത്തിൽ എല്ലാരും വന്നോളൂ. അപ്പൊ ഇതിന്റെ ക്വസ്റ്റ്യൻ ആൻസർ വായിച്ചോളൂ പെട്ടെന്ന്. മാതാജി, ആ ഷോഡശ സംസ്കാരം ഒന്ന് പറയാമോ? ഷോഡശ സംസ്കാരം നമ്മൾ അന്നും കണ്ടതാണല്ലോ. ഏതോ ഒരു സ്ലൈഡിലുണ്ട്, ഏതോ ഒരു 2-മത്തെയോ 3-മത്തെയോ അധ്യായത്തിന്റെ കൂടെയുള്ള സ്ലൈഡിൽ അതുണ്ടായിരുന്നു. അത് പറയാം. അതായത് ഗർഭാധാനം, പുംസവനം എന്ന് വെച്ചാൽ ഈ 7-ാം മാസം ചെയ്യുന്ന ഒരു, അല്ല 7-ാം മാസം ചെയ്യുന്നത് സീമന്താണ്. പുംസവനം 3-ാം മാസം ചെയ്യുന്നത്, സീമന്തം 7-ാം മാസം. പിന്നെ കുഞ്ഞ് ജനിച്ച് ജാതകർമ്മം, പിന്നെ നാമകരണം, പിന്നെ കുഞ്ഞിനെ പുറത്തേക്ക് കൊണ്ടുപോകുന്ന നിഷ്ക്രമണം, പിന്നെ അന്നപ്രാശം, പിന്നെ ചൂടാകർമ്മം എന്ന് വെച്ചാൽ 2-3 വയസ്സ് കഴിയുമ്പോൾ കുട്ടിയുടെ മുടി മുറിക്കണേ അല്ലേ. പിന്നെ ഉപനയനം 5 വയസ്സ് കഴിഞ്ഞ ആൺകുട്ടികൾക്ക്. പിന്നെ സമാവർത്തനം, പഠിക്കാനൊക്കെ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ആണ് വിവാഹം, വിദ്യാഭ്യാസം കഴിഞ്ഞ ഗുരുകുലത്തിലയക്കും. എന്നിട്ട് പിന്നെ വിവാഹം അല്ലെ. പിന്നെ ഗൃഹസ്ഥാശ്രമം, പിന്നെ വാനപ്രസ്ഥം, സന്യാസം, അന്ത്യേഷ്ടി. അതാണ് 16. ഹരികൃഷ്ണ, ചോദ്യോത്തരം വായിക്കൂ വേഗം പെട്ടെന്ന്. സന്യാസം, ത്യാഗം എന്നിവ എന്തിനാണെന്നാണ് ഭഗവാൻ പറയുന്നത്? എന്തിനാ? എന്താണെന്നല്ലേ? എന്തിനാണെന്നാ? ഭഗവാനിൽ എത്തിച്ചേരാൻ. എന്തിനാണെന്നാണ് ഭഗവാൻ പറയുന്നത് എന്നാ ക്വസ്റ്റ്യൻ. അതെ, അത് പരമപദ പ്രാപ്തിക്കാണ് അല്ലേ. കർമ്മ സന്യാസം ചെയ്യുന്നത്, കർമ്മഫല ത്യാഗം ചെയ്ത് കർമ്മം ചെയ്യുന്നതൊക്കെ എന്തിനാ? നമുക്ക് പരിപൂർണത കിട്ടാൻ വേണ്ടിട്ട് അല്ലേ. പിന്നെ അടുത്തത് ശ്ലോകം 5 എന്താ പറയുന്നത്? ശ്ലോകം 5 എന്താണ് പറയുന്നത്? എന്താ? യജ്ഞം, തപസ്, ദാനം എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കരുത്, അവ അനുഷ്ഠിക്കപ്പെടണം. അത് ചെയ്യണം. അതല്ലേ? അതെ. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നവയാണ് അവ 3. അതെ അതെ. പിന്നെ യജ്ഞങ്ങൾ എങ്ങനെയാ ചെയ്യേണ്ടത്? മാതാജി, ഇത് ഞാൻ എഴുതിയില്ല. എങ്ങനെയാണ് യജ്ഞങ്ങൾ ചെയ്യേണ്ടത്? എഴുതിയൊരു വായിക്കൂ. ആരാ എഴുതിയേ? ഭഗവാന് വേണ്ടിയുള്ള കർമ്മമായിട്ട് ചെയ്യണം എന്നൊക്കെ എഴുതിയിട്ടില്ലേ? ക്വസ്റ്റ്യൻ കിട്ടാത്തതുകൊണ്ട് എഴുതാൻ പറ്റിയില്ല. ക്വസ്റ്റ്യൻ വന്നില്ലല്ലോ നേരത്തെ, അതെയാ? അതുകൊണ്ട് ക്വസ്റ്റ്യൻ എഴുതാൻ പറ്റിയില്ല. അതുകൊണ്ടാണ്. യജ്ഞം, ദാനം, തപസ് എന്നിവ അനുഷ്ഠിക്കപ്പെടണം, മഹാത്മാക്കളെ പോലെ വിശുദ്ധമാക്കുന്നതാണ്. യജ്ഞങ്ങള് എങ്ങനെയാണ് ചെയ്യേണ്ടത്? ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് യജ്ഞദാന തപസ്സുകള്, യജ്ഞങ്ങള്. കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. അതാണ് ഇവിടെ ഇതാണ് എഴുതേണ്ടത്. ഇതാണ് എഴുതേണ്ടത്. ആസക്തിയോ ഫലോദ്ദേശമോ. അനുഷ്ഠിക്കുകയാണെങ്കിൽ മൂന്നാമത്തെ അല്ലേ? ഇവിടെ 6-ാമത്തെ ശ്ലോകത്തിലെ ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് കർമ്മങ്ങൾ. കർത്തവ്യ നിർവഹണത്തിന്റെ നിലയിലാണ് നിറവേറ്റപ്പെടേണ്ടത്. ഇതാണ് ഇതിന്റെ അന്തിമമായ അഭിപ്രായം. പിന്നെ എന്താ പറയാ, സാത്വിക ബുദ്ധി എന്താണ്? എന്താണ് ചെയ്യേണ്ടത്, ചെയ്തുകൂടാ. അല്ല, ഇവിടെ എഴുതിയിട്ടുണ്ട്. ചെയ്യേണ്ടതും ചെയ്തുകൂടാത്തതും എന്താണ്? ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്താണ്? ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാവുന്നത് എന്താണ് എന്നൊക്കെ അറിയണ ബുദ്ധിയാണ്. അതാണ് സാത്വിക ബുദ്ധി. ശ്ലോകം 65 എന്താ പറയുന്നത്? എന്താണ് ഭഗവാൻ പറയുന്നത്? എന്താ പറയണേ?
എപ്പോഴും എന്നെ ഓർക്കുക, എപ്പോഴും എന്നെ ആ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്റെ ഭക്തൻ എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ആ ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും എന്നെ പ്രാപിക്കാം. ആ എനിക്ക് എന്നെ പ്രാപിച്ചു. അതന്നെ. നിനക്ക് എന്നെ സഞ്ജയൻ അവസാനം പറഞ്ഞത് എന്താ? യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനന് പരമരഹസ്യമായ ഈ യോഗം ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് അതല്ല, കേൾക്കാൻ ഇടവന്നു. കേൾക്കാനൊക്കെ ഇടവന്നു, പക്ഷെ അതല്ല, പുണ്യസംവാദം ഓർത്തോർത്ത് എനിക്ക് വിസ്മയവും സന്തോഷവും അതല്ല. ഉണ്ടാകും. ഇത് എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ? അവസാന ശ്ലോകം. അർജുനനുണ്ടോ ഇതാണ്. ആ 78. അവിടെയാണ് ശരിയാണ് വിജയവും. അതെ കൃഷ്ണനുണ്ടോ? അതെ, ഇതാണ് സഞ്ജയൻ പറയണ കാര്യം. അതെ. അപ്പൊ നമ്മള് 18 അധ്യായങ്ങൾ നോക്കി, അതിന്റെ ചോദ്യോത്തരങ്ങൾ കണ്ടു. അപ്പോൾ അതിൽ നിന്ന് മാത്രം സിമ്പിൾ ആയിട്ടുള്ള ചോദ്യങ്ങൾ മാത്രമാണ് വരാൻ പോകുന്നത്. ഒന്നും ഭയപ്പെടേണ്ട ആരും. എല്ലാവരും നല്ല ധൈര്യമായിട്ട് എഴുതിക്കോളും. എല്ലാവരും ഫുൾ മാർക്ക് മേടിക്കും. ഉറങ്ങിയിട്ട് എഴുതിയാലും പാസ്സാവും. അതുപോലെ സിമ്പിൾ ആയിട്ടായിരിക്കും ചോദ്യങ്ങൾ ചോദിക്കുക. ഇപ്പൊ നമ്മൾ ഈ നെറ്റിയിൽ തൊടുന്ന തിലകം എന്ത്